കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ അധ്യായം 4 വരെ കഴിഞ്ഞു. 5-ാമത്തെ അധ്യായം എടുക്കണ്ടേ? അതെ. 5ഉം 6ഉം നമുക്ക് എടുക്കാൻ പറ്റണമെങ്കിൽ നോക്കാം. 6-ാമത്തെ അധ്യായം വെറുതെ വായിക്കാനുള്ളതുള്ളൂ, നമുക്ക് മനസ്സിലാവുന്നതാണ്. വെറുതെ വായിച്ചാൽ തന്നെ മനസ്സിലാകാവുന്നതാണ് 6-ാമത്തെ അധ്യായം. കുറച്ചുള്ളത് 5ഉം 6ഉം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 5-ാമത്തെ അധ്യായം ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി എന്നാണ് 5-ാമത്തെ അധ്യായം പറയുന്നത്. ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി. ക്വസ്റ്റ്യൻസ് കണ്ടല്ലോ അല്ലെ നമ്മള്? ഇട്ടിട്ടുണ്ട് മാതാജി. 6 ഇട്ടോളൂ മാതാജി. 6ലും അധികം ഉണ്ടാവില്ല ക്വസ്റ്റ്യൻസ്. അത് അങ്ങനത്തെയാണ്. അത് പോയിന്റ്സ് നമ്മളെ കുറച്ച് അങ്ങനത്തെ കാര്യങ്ങള്. 5-ാമത്തെ അധ്യായം എന്താണ്? ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി, അതിനെ കുറിച്ചാണ് പറയുന്നത്. ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി എന്ന് പറഞ്ഞാല് ശ്രീല രൂപ ഗോസ്വാമി ഇതുവരെ ഉപദേശിച്ചതിന്റെ സാരം ഇങ്ങനെ സംഗ്രഹിക്കാം. എന്താണ്? ഭൗതിക കാര്യങ്ങളിലോ ആത്മീയ ദീപ്തിയിൽ വിലയം പ്രാപിക്കാനോ ഉള്ള താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം
ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഭക്തിയുടെ സേവനത്തിന്റെ മണ്ഡലത്തിൽ കാലുകുത്താൻ സാധ്യമല്ല. ഭൗതിക പരിഗണനകൾക്കൊക്കെ അപ്പുറത്താണ് ഭക്തിയുടെ സേവനം. അപ്പൊ നമുക്ക് ഇതുവരെയുള്ള കാര്യത്തിന് നമുക്ക് എന്താ മനസ്സിലാകുന്നത്? ഭൗതികമായ കാര്യങ്ങളിൽ ആസക്തി ഉണ്ടാകുകയാണെങ്കിലോ ഭഗവാന്റെ ആ ബ്രഹ്മത്തിലേക്ക് ആസക്തി വരാണെങ്കിലോ അല്ലെങ്കിൽ താല്പര്യം നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കില്ല. അത് ഇതിനൊക്കെ അപ്പുറത്താണ് എന്ത്? ഹരേ കൃഷ്ണ, ഒരു സംശയം ചോദിച്ചോട്ടെ നമ്മുടെ എക്സാമിനെ കുറിച്ചിട്ടുള്ള. അതായത് ഇപ്പൊ 1 മുതൽ 4 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നല്ല എക്സാം പറഞ്ഞേക്കണേ? അല്ലല്ല, എക്സാം പറഞ്ഞിട്ടില്ല. ഒന്നും ക്വസ്റ്റ്യൻസ് ഇട്ടു മാത്രമല്ല, അങ്ങനെ എക്സാമിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അല്ല, അതിൽ ക്വസ്റ്റ്യൻസ് കണ്ടു ഗ്രൂപ്പില്. അത് അങ്ങനെ ഇട്ടു മാത്രമല്ല, അത് വേറെ ക്ലാസ്സിന്റെ ആയതുകൊണ്ട് അങ്ങനെ വന്നതാണത്. അപ്പൊ അതില് അറിയിട്ടില്ല അല്ലെ? പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഭക്തി സേവനത്തിന്റെ പരിശുദ്ധി എന്ന് പറയുന്നത് നമ്മൾ ഈ ഭൗതികമായ കാര്യങ്ങളിൽ ആസക്തരായിരിക്കുന്നിടത്തോളം കാലം, പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ ആ ബ്രഹ്മത്തില് നമ്മൾ താല്പര്യമുള്ളിടത്തോളം കാലം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. കാരണം ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള പരിഗണനകൾക്കെല്ലാം പുറത്തുള്ളതാണ് ഭക്തിയുടെ സേവനം. അത് ഏതെങ്കിലും രാജ്യത്തിന്റെയോ സമൂഹത്തിന്റെയോ വർഗത്തിന്റെയോ പരിതസ്ഥിതിയുടെയോ 4 അതിരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതുമല്ല. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് പോലെ ഭക്തി സേവനം സർവാതിശായിയാണ്. അഹേതുകമായിട്ടുള്ളതും ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ലത്. യാതൊരു വിധമായ ഭൗതിക പരിതസ്ഥിതിയാലും നിയന്ത്രിതവുമല്ല. ഒരു തരത്തിലുള്ള ഭേദചിന്ത കൂടാതെ അതെല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഒരു രാജ്യത്തിനോ അല്ലെങ്കിൽ ഒരു സമൂഹത്തിനോ അല്ലെങ്കിൽ ഒരു വർഗത്തിനോ അങ്ങനെ 4 അതിരുകൾക്കുള്ളിൽ ഒതുങ്ങുന്നതല്ല എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എങ്ങനെ? സർവാതിശായിയാണ് ഭക്തിയുടെ സേവനം. അതെങ്ങനെയാണ്? അഹേതുകമായിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ അതിൽ നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നില്ല? ഒരു തരത്തിലുള്ള നേട്ടോ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അത് എപ്പോഴും നിലനിൽക്കുന്നതാണ്. ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ അഹേതുകമായിട്ടുള്ള, ഒരിക്കലും നശിക്കാത്ത, എപ്പോഴും നിലനിൽക്കുന്നതാണ്. അത് കണ്ടിന്യൂ ചെയ്തു പോകുന്നതാണ്. അതിനൊന്നും നേട്ടമോ പ്രതീക്ഷയോ ഒന്നും ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ല എന്ത്? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. യാതൊരു വിധമായ ഭൗതിക പരിതസ്ഥിതിയാലും നിയന്ത്രിതവുമല്ലാതെ ഒരു തരത്തിലുള്ള ഭേദചിന്ത കൂടാതെ അത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് അത് ഭക്തിയുടെ സേവനം. പക്ഷെ എന്താണ്? ഭൗതികമായിട്ടുള്ള ആ പരിതസ്ഥിതിയിൽ നിന്നും മോചനം കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്തിനു സാധിക്കുള്ളൂ? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളൂ. മധ്യകാല ഭഗവാൻ ചൈതന്യന്റെ സുഹൃത്തും സഹവാസിയുമായിരുന്ന നിത്യാനന്ദ പ്രഭുവിന്റെ കാലശേഷം പുരോഹിത വർഗത്തിലെ ഒരു വിഭാഗം നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. അവർ സ്വയം ഗോസ്വാമി ജാതിക്കാരാണെന്ന് വിളിച്ചു. നിത്യാനന്ദ വംശം പെട്ടിരുന്ന തങ്ങൾക്ക് മാത്രമേ ഭക്തിയുടെ സേവനം നടത്താനും പ്രചരിപ്പിക്കാനും അവകാശമുള്ളൂ എന്നവർ വാദിച്ചു. അപ്പൊ ഇവിടെയും എന്ന് പറയുന്നത് എന്താണ്? ഇപ്പൊ ചൈതന്യ മഹാപ്രഭുവിന്റെ പറയുന്ന പോലെ തന്നെ നിത്യാനന്ദ പ്രഭുവിന്റെ ഒരു വിഭാഗം ഉണ്ടായിരുന്നു, പിന്മുറക്കാരുണ്ടായിരുന്നു. അവരെന്താ പറഞ്ഞത്? അവർ അവകാശപ്പെട്ട് വരാണ് ചെയ്യുന്നത്, ഞങ്ങള് ഗോസ്വാമിമാരാണെന്നും നിത്യാനന്ദ വംശക്കാര് പറഞ്ഞ ഞങ്ങൾക്ക് മാത്രമേ ഭക്തിയുടെ സേവനം നടത്താനും പ്രചരിപ്പിക്കാനും അവകാശമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവര് വാദിച്ചു. അത് അന്നത്തെ കാലത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യങ്ങൾ, അവകാശങ്ങൾ പറഞ്ഞ് മുന്നോട്ട് വന്നു. അപ്പൊ എന്താ ഇവിടെ സംഭവിച്ചത്? ഇത്തരത്തിൽ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ എന്ന ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ശക്തനായ ആചാര്യൻ ഈ അവകാശവാദത്തെ തകർത്തു കളയുന്നത് വരെ ഇക്കൂട്ടർ അവരുടെ കൃത്രിമാധികാരം ചെലുത്തി വന്നിരുന്നു. കഠിനമായ സമരം തന്നെ വേണ്ടി വന്നു. പക്ഷെ ഒടുവിൽ വിജയിച്ചു. ഭക്തിയുടെ സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയിൽ നിന്ന് സ്ഥാപിക്കപ്പെട്ടു. അപ്പൊ അതിന് ആരാണ് സമരം ചെയ്തത്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. ഭക്തി സിദ്ധാന്ത സരസ്വതി ആരാണ്? ശ്രീല പ്രഭുപാദരുടെ ഗുരുവാണ്. സിംഹഗുരു എന്നാണ് അറിയപ്പെടുന്നത്. ശ്രീല പ്രഭുപാദരുടെ ഗുരുവാണ് ആ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. ശക്തനായിട്ടുള്ള ആചാര്യൻ. ഇതിനെ അവകാശവാദത്തെ എതിർത്ത് ലാസ്റ്റ് എന്ത് സംഭവിക്കുന്നത്? അതിൽ വിജയിക്കുകയും ചെയ്തു. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഒരു വർഗത്തിന്റെ കുത്തകയല്ല എന്നുള്ളത് സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. അതിനു പുറമെ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആര് തന്നെയായാലും അയാൾ സ്വയം ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായി കണക്കാക്കാനും തുടങ്ങി. അങ്ങനെ ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറുടെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയുള്ള സമരം ആത്യന്തിക വിജയം നേടി. പിന്നെ അതിനുശേഷം പിന്നെന്താണ്? ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ആര് തന്നെയായാലും അവരെ ഏത് ലെവലിലേക്ക് ഉയർത്തി? ഉത്തമ ബ്രാഹ്മണന്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടതായിട്ട് കണക്കാക്കാൻ തുടങ്ങി. അങ്ങനെ ഈ വിജയം, ഈ സമരത്തിന്
ആത്യന്തികമായിട്ടുള്ള വിജയം നേടാൻ സാധിച്ചു. അദ്ദേഹത്തിന്റെ ഈ നിലയെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ലോകത്തിന്റെ അഥവാ പ്രപഞ്ചത്തിന്റെ ഏത് മൂലയിലുള്ളവർക്കും ഗൗഡിയ വൈഷ്ണവനാകാമെന്ന നില വന്നത്. അങ്ങനെ അതിനുശേഷമാണ്, ഈ ഒരു സമരത്തിന് ശേഷമാണ് എങ്ങനെ വന്നത്, ഈ പ്രപഞ്ചത്തില് ഏത് മൂലയിലുള്ളവർക്കും ഗൗഡിയ വൈഷ്ണവനാകാം എന്നുള്ളൊരു അവസ്ഥയിലേക്ക് വന്നത് ഈ ഒരു സമരത്തിന് ശേഷമാണ്. ഭക്തിയുടെ സേവനം നടത്തുകയും കൃഷ്ണാവബോധം നേടുകയും ചെയ്യുക എന്നത് ഓരോരുത്തരുടെയും ജന്മാവകാശമാണെന്നും ശ്രീല രൂപ ഗോസ്വാമി എടുത്തു പറയുന്നുണ്ട്. പല മതഗ്രന്ഥങ്ങളിൽ നിന്നും ഇതിന് അദ്ദേഹം തെളിവുകൾ നികത്തുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം, കൃഷ്ണാവബോധം ഇതെന്ന് പറയുന്നത് എല്ലാവരുടെയും ജന്മാവകാശമാണ്. നമ്മുടെ പരമമായ ലക്ഷ്യം എന്താണ്? ഭഗവത് സേവനമാണ്. പിന്നെ ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അത് ജന്മാവകാശമാണെന്ന് രൂപഗോസ്വാമി എടുത്തു പറയുന്നുണ്ട്. അതിന് പല തെളിവുകളും ആര് നിരത്തുന്നുണ്ട്? രൂപഗോസ്വാമി നിരത്തുന്നുണ്ട്. വസിഷ്ഠൻ ദിലീപിനോട് പറയുന്നത്, പത്മപുരാണത്തിൽ വസിഷ്ഠൻ ദിലീപിനോട് പറയുകയാണ്, അദ്ദേഹം മുഖ്യമായും ഉദ്ധരിക്കുന്നത്, രാജൻ, ഭക്തി സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തിൽ ഡിസംബർ ജനുവരി മാസത്തില് പ്രഭാത സ്നാനം നടത്താനുള്ള അവകാശം പോലെ തന്നെ ഭക്തിയുടെ സേവനം നടത്താനുള്ള അവകാശം എല്ലാവർക്കുമുണ്ട്. എല്ലാവർക്കും ഭക്തിയുടെ സേവനം നടത്താനായിട്ടുള്ള അവകാശമുണ്ട്. എപ്രകാരമാണ് പറയുന്നത്? ഡിസംബർ ജനുവരി മാസത്തിൽ, ആ തണുപ്പുള്ള സമയത്തും മാഘമാസത്തില് പ്രഭാത സ്നാനം നടത്താനുള്ള അവകാശം ഉള്ള പോലെ തന്നെ എന്താ പറയുന്നത്, ദിലീപനോട് വസിഷ്ഠ മഹർഷി പറയുന്നതാണ്, ഭക്തിയുടെ സേവനം നടത്താനുള്ള അവകാശവും എല്ലാവർക്കും ഉണ്ട്. സ്കന്ദപുരാണത്തിൽ പറയുന്നത്, കാശീഖണ്ഡം എന്ന ഭാഗത്തും ഇക്കാര്യം പറയുന്നുണ്ട്. സ്കന്ദപുരാണത്തില് കാശീഖണ്ഡം എന്ന് പറയുന്ന ഭാഗം, അവിടെയും എന്തിനെ കുറിച്ച് പറയുന്നുണ്ട്? ഈ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറയുന്നുണ്ട്. മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രിലും താഴെയുള്ള അധികൃത വർഗത്തിൽപ്പെട്ടവരെ ഭക്തിയുടെ സേവനത്തിലെ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. ശരിയായ വസ്ത്രം ധരിച്ച് നെറ്റിയിൽ തിലകവും കയ്യിൽ ജപമാലയും കഴുത്തിൽ തുളസിമാലയുമായി നിൽക്കുന്നവരെ കണ്ടാൽ അവർ വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്നേ തോന്നും. സാധാരണ ബ്രാഹ്മണരെ വെല്ലുന്ന സൗന്ദര്യമാണ് അവർക്കുള്ളത്. മയൂരധ്വജം എന്ന രാജ്യത്ത് ശൂദ്രരിലും താഴെയുള്ള അധികൃതരായിട്ടുള്ള ആ വർഗത്തിൽ പെട്ടവരെ ഭക്തിയുടെ സേവനത്തില് എങ്ങനെയാണ് പറഞ്ഞ വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. എങ്ങനെയാണ്? ശരിയായ രീതിയിലുള്ള വൈഷ്ണവ വസ്ത്രധാരണം ധരിച്ച് നെറ്റിയിൽ തിലകം ധരിച്ച് കയ്യിൽ ജപമാലയും കഴുത്തിൽ തുളസിമാലയും ധരിച്ചിരിക്കുന്നവരെ കണ്ട എന്താ തോന്നുന്നത്? വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്ന് തോന്നാം. സാധാരണ ബ്രാഹ്മണന്മാരെ വെല്ലുന്ന സൗന്ദര്യമാണ് ആർക്കുണ്ടായിരുന്നത്? ഈ മയൂരധ്വജത്തിലെ ആ രാജ്യത്തിലുള്ള അധികൃത വർഗത്തിൽപ്പെട്ടവർക്കുണ്ടായിരുന്നത്. അവരെ എന്തായിട്ട് മാറ്റാണ് പറഞ്ഞത്? വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവരാറുണ്ട്. ഇങ്ങനെ വൈഷ്ണവൻ സ്വയം ബ്രാഹ്മണനായി തീരുന്നു. വൈഷ്ണവരുടെ സഹായ ഗ്രന്ഥമായ സനാതന ഗോസ്വാമിയുടെ ഹരിഭക്തി വിലാസം എന്ന ഗ്രന്ഥവും ഈ ആശയത്തെ പിന്താങ്ങുന്നുണ്ട്. അപ്പൊ വൈഷ്ണവൻ അങ്ങനെ സ്വയം ബ്രാഹ്മണനായിട്ട് മാറാനായിട്ട് സാധിക്കും. വൈഷ്ണവരുടെ സഹായ ഗ്രന്ഥമായിട്ടുള്ള ആ ഹരിഭക്തി വിലാസം എന്ന ഗ്രന്ഥം ഇതിനെ പിന്താങ്ങുന്നുണ്ട്. വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരാളും തീർച്ചയായും ബ്രാഹ്മണനായി തീരാം. ഇപ്പൊ വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള വൈഷ്ണവനാകണമെങ്കിൽ എന്തിനു പറയുന്ന കുറെ ക്വാളിഫിക്കേഷൻ ഉണ്ട് അല്ലെ? അത് പാലിച്ചു കഴിഞ്ഞാൽ ആ ഭക്തൻ വൈഷ്ണവനാകുന്നുള്ളൂ. ആ വൈഷ്ണവനായി കഴിഞ്ഞ ഒരു വ്യക്തിക്ക് ആരായിട്ട് മാറാൻ സാധിക്കും? ബ്രാഹ്മണനായിട്ട് തീരാനായിട്ട് സാധിക്കും. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ എന്നാണ് ഗ്രന്ഥത്തിൽ പറഞ്ഞത്. എങ്ങനെയാ പറയണത്? രസം ചേർന്നാൽ എപ്രകാരമാണോ ഓട് എന്താകുന്നത്? സ്വർണമാകുന്നത്. അതുപോലെ തന്നെ വൈഷ്ണവ മതത്തിലേക്ക് ഉപനയിക്കപ്പെട്ടിട്ടുള്ള ഏതൊരു വ്യക്തിക്കും ആരാകാം? ബ്രാഹ്മണനായിട്ട് മാറാനായിട്ട് സാധിക്കും. ശരിയായ അധികാരിയുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയാചാര്യന് ആരെ വേണമെങ്കിലും വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റാം. അങ്ങനെ ആർക്കും ഉത്തമ ബ്രാഹ്മണനാകാൻ സാധിക്കും. അപ്പൊ ഒരു ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയാചാര്യൻ അല്ലെ, അതായത് ഒരു അധികാരിയുടെ നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആചാര്യന്, അതായത് ഒരു യഥാർത്ഥ ഗുരുവിനെ ആരെ വേണമെങ്കിലും എന്താക്കി മാറ്റാം? വൈഷ്ണവനാക്കിയിട്ട് മാറ്റാനായിട്ട് സാധിക്കും. നമ്മൾ പറഞ്ഞു, ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിച്ചു പോരാണെങ്കിൽ നമുക്ക് എന്താവാം? ഒരു ഉത്തമ വൈഷ്ണവനായിട്ട് മാറാനും ഉത്തമ ബ്രാഹ്മണനായിട്ട് മാറാനും സാധിക്കും. കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നു. കൃഷ്ണൻ ഉദ്ധവരോട് എന്താ പറയുന്നത്? ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 21-ാം അധ്യായം 2-ാമത്തെ ശ്ലോകത്തില് പറയുന്നതാണ്. രൂപഗോസ്വാമി ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിന് തെളിവായി ഉദ്ധരിക്കുന്നത് എന്താണ് പറയുന്നത്? യോഗ്യതയും അയോഗ്യതയും തമ്മിൽ ഇങ്ങനെ വേർതിരിക്കാം. ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ പിന്നീട് ഒരിക്കലും ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ
അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല. ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിൽ എത്തിക്കഴിഞ്ഞാല് അവരൊരിക്കലും പിന്നെ എന്തിലേക്ക് പോകുന്നില്ല? ഫലദായകമായ കർമ്മങ്ങളില്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിലേക്കോ അഭ്യൂഹങ്ങളിലേക്കോ അഭയം തേടുന്നില്ല. അപ്പോ ഭഗവാനില് എന്താ പറയുന്നത്, ഇവിടെ ഭക്തിയുടെ സേവനത്തിന്റെ വിധാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ, ഭക്തിയുടെ സേവനത്തിന്റെ ആ ഒരു അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ അവർ ഒരിക്കലും പിന്നെ എന്തിലേക്ക് തിരിച്ചു പോകുന്നില്ല? ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങളിലോ ഭഗവാന്റെ ഇപ്പൊ ദാർശനികമായിട്ടുള്ള അഭ്യൂഹങ്ങളിലോ ഒന്നും അഭയം തേടാനായിട്ട് അവർ ശ്രമിക്കുന്നില്ല. ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്ന് ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. അപ്പൊ ഏറ്റവും ഉയർന്ന യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആചാര്യൻ പറയുന്ന അല്ലെങ്കിൽ ആ ശാസ്ത്രങ്ങൾ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് ആ ചിട്ടകൾ അനുസരിച്ച് ജീവിക്കുക, അതാണ് ഏറ്റവും ഉയർന്ന യോഗ്യത എന്ന് പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിന്റെ ആ രുചി മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ എന്താ ആഗ്രഹിക്കുന്നില്ല? നമ്മൾ ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാനോ അഭ്യൂഹങ്ങളിലോ എന്നൊന്നും നമ്മൾ അഭയം തേടുന്നില്ല. ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നു. ഋഷഭദേവൻ എന്താ പുത്രന്മാരോട് പറഞ്ഞ? ഭാഗവതം 5-ാം സ്കന്ധത്തിലാണ് പറയുന്നത്. കാമികർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. വാസുദേവന്റെ നേർക്ക് സ്നേഹം എന്ന സരള വികാരം വളർത്തിയെടുക്കുന്നിടത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർക്കശമായ ഈ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. അങ്ങനെ ഇരിക്കെ വർണ്ണാശ്രമങ്ങൾക്കനുസൃതമായ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ശ്രദ്ധരായാൽ പോലും ഭഗവാൻ വാസുദേവനെ സ്നേഹിക്കാത്തവർ തങ്ങൾക്ക് ലഭിച്ച മനുഷ്യരൂപത്തെ ദുഷിപ്പിച്ചു മാത്രമാണ് ചെയ്യുന്നത്. ഇവിടെ ഋഷഭദേവൻ പുത്രന്മാരോട് എന്താ പറയുന്നത്? കാമ്യകർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. നമ്മൾ പറഞ്ഞു ക്ഷീണേ പുണ്യമർത്തി ലോകം വിശന്തി. അതായത് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമ്മൾ ആ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങൾ നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നതാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ നമുക്ക് എന്ത് വേണ്ടി വരും? നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണ ചക്രം വീണ്ടും വീണ്ടും നമുക്ക് വന്നുകൊണ്ടിരിക്കും. വാസുദേവന്റെ നേർക്ക് സ്നേഹം എന്ന സരള വികാരം വളർത്തിയെടുക്കാത്തോളം കാലം അവർക്ക് ഭൗതിക പ്രകൃതിയുടെ കർക്കശ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല. എപ്പോഴാണ് അവർക്ക് ആ ഭഗവാനോടുള്ള ഒരു സ്നേഹം വളർത്തിയെടുക്കാൻ സാധിക്കുന്നത്? അപ്പൊ മാത്രമേ നമുക്ക് എവിടെ നിന്ന് മോചനമുള്ളൂ? ഈ ഭൗതിക പ്രകൃതിയുടെ നിയമത്തിൽ നിന്ന് മോചനം നേടാൻ സാധിക്കുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്ത് വേണ്ടി വരും? നമ്മൾ ഈ ഭൗതിക പ്രകൃതിയുടെ പിടിയില് പെട്ടുപോകും. നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് യാതൊരു മാർഗവും ഇല്ല. അങ്ങനെ ഇരിക്കെ വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ശ്രദ്ധരായാൽ പോലും ഭഗവാൻ വാസുദേവനെ സ്നേഹിക്കാത്തവർ തങ്ങൾക്ക് ലഭിച്ച മനുഷ്യരൂപത്തെ ദൂഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് അപ്പൊ വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായിട്ട് നമ്മൾ ധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിൽ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ഭഗവാനെ സ്നേഹിക്കുന്നില്ല, ഭക്തിയുടെ സേവനം ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? നമുക്ക് കിട്ടിയ മനുഷ്യരൂപത്തെ നമ്മൾ ദൂഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്യാതെ, ഭഗവത് സേവനം ചെയ്യാതെ നമ്മൾ നമ്മുടെ സ്വധർമ്മം പാലിച്ചാലും അവിടെ എന്ത് വരുന്നില്ല? അവിടെ അതിന് ഒരു പൂർണ്ണത സംഭവിക്കുന്നില്ല. അത് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ മനുഷ്യരൂപത്തെ ദൂഷിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ മാതാജി, പേജ് നമ്പർ കിട്ടുമോ? പേജ് നമ്പർ ഞാനും 67 നോക്കിക്കോളൂ പ്രഭു. 67 അല്ലെങ്കിൽ 68? 68. കരഭാജമുനി നിമി മഹാരാജാവിനോട് പറയുന്നതാണ് ഭാഗവതം 5-ാം സ്കന്ധം 41. രാജൻ, വർണ്ണാശ്രമങ്ങൾക്ക് അനുസൃതമായ നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ ഋണവിമുക്തനായി തീരുന്നു. മഹർഷിമാരോടോ പൂർവ്വപിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല. പാപകർമ്മങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി അയാൾ പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതുമില്ല. ഭക്തിയുടെ സേവനം നിഷ്ഠയോടെ നടത്തുക മാത്രമേ വേണ്ടൂ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? നമ്മളെ നിയത കർമ്മങ്ങൾ, നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു, കഴിഞ്ഞതിൽ എന്താ പറഞ്ഞത്? നിയത കർമ്മങ്ങൾ ചെയ്യാതെ ചെയ്തിട്ട് ഭക്തിയുടെ സേവനം ചെയ്യാതിരിക്കുകയാണെങ്കിൽ നമുക്ക് പരിപൂർണത നേടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. ഇവിടെ എന്താ പറയുന്നത്? കരഭാജമുനി നിമി മഹാരാജാവിനോട് പറയുന്നത് വർണ്ണാശ്രമ ധർമ്മങ്ങൾക്ക് അനുസൃതമായിട്ട് നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെ, ഇപ്പൊ നമ്മൾ നമ്മുടെ ധർമ്മങ്ങൾ മുഴുവൻ ഉപേക്ഷിച്ചിട്ട് ഭഗവാന്റെ പാദങ്ങളെ ശരണം പ്രാപിക്കുകയാണ്, ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ അവർക്ക് എന്തുണ്ടാവുന്നില്ല?
അവര് വിമുക്തരായിട്ട് മാറാണ്. അവരെല്ലാ തരത്തിലുള്ള പാപങ്ങളിൽ നിന്നും അവർക്ക് മോചനം ലഭിക്കുകയാണ്. മാത്രമല്ല അവർക്ക് മഹർഷിമാരോടോ പൂർവ്വപിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തിനോട് പോലും എന്തില്ല, യാതൊരു ബാധ്യതയും അവസാനിക്കുന്നില്ല. അപ്പൊ ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യുന്നതോടൊപ്പം തന്നെ അവർക്ക് വേറെ ഒന്നിനോടും അവർക്കൊരു ബാധ്യതയും വരുന്നില്ല എന്ന് പറയണം. ഭക്തിയുടെ സേവനം ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ. അപ്പോ പാപകർമ്മങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി അവർക്ക് എന്തുപോലും അനുഷ്ഠിക്കേണ്ട, പഞ്ചമഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ല. ഭക്തിയുടെ സേവനം നിഷ്ഠയോടെ നടത്തുക മാത്രം ചെയ്താൽ മതി. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്താൽ മതി? ഭക്തിയുടെ സേവനം നിഷ്ഠയോടെ ചെയ്യുകയാണെങ്കിൽ സ്വധർമ്മം ചെയ്യേണ്ട ആവശ്യമില്ല, പഞ്ചമഹായജ്ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല, മഹർഷിമാരോടോ പൂർവ്വപിതാക്കളോടോ ജീവാത്മാക്കളോടോ കുടുംബത്തിനോടോ സമൂഹത്തിനോടോ ഒന്നും യാതൊരു ബാധ്യതയും വരുന്നില്ല. ഇപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്തിട്ടും ഭഗവത് സേവനം ചെയ്യുന്നില്ലെങ്കിൽ എന്താണ്, ആ ചെയ്യുന്നത് കൊണ്ട് പൂർണ്ണത കിട്ടുന്നില്ല എന്ന് കഴിഞ്ഞതിൽ പറഞ്ഞു. ഇതില് പറയാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്, എന്താണ്, ഭക്തിയുടെ സേവനം ചെയ്യുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും നമുക്ക് എന്താണ്, നമുക്കവിടെ യാതൊരു ബാധ്യതയും വരുന്നില്ല എന്ന് ഇവിടെ തിരിച്ചു പറയണം. അത്രയും വിശേഷപ്പെട്ടതാണ് എന്ത്, ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. ഭഗവാൻ നൽകുന്ന ഉറപ്പ്, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ചിട്ട് എന്നിൽ അഭയം തേടുക, എല്ലാ പാപങ്ങളിൽ നിന്നും നിന്നെ രക്ഷിക്കാമെന്ന് ഞാൻ ഉറപ്പു തരുന്നു എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു. ഭഗവാനിൽ സ്വാത്മാർപ്പണം ചെയ്യുന്നതിനാൽ പിന്നീട് മറ്റു കടമകൾ നിറവേറ്റാൻ സാധിക്കുകയില്ല എന്ന് ചിലർ ചിന്തിച്ചേക്കാം. പക്ഷെ ഭഗവാൻ ആവർത്തിച്ചു പറയുന്നു, സംശയിക്കേണ്ട, മറ്റു പ്രവർത്തനങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നത് കൊണ്ട് നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് കരുതേണ്ട, ഞാൻ നിനക്ക് പരിപൂർണ സംരക്ഷണം നൽകും. ഇതാണ് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ നൽകുന്ന ഉറപ്പ്. ഇവിടെ എന്താ പറഞ്ഞത്, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച്, നമുക്കറിയാം അല്ലെ, മാമേകം ശരണം വർജ സർവധർമാൻ പരിത്യജ മാമേകം ശരണം വർജ. ഭഗവാൻ 18-ാം അധ്യായത്തില് 66-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് എല്ലാതും രക്ഷപ്പെടാനായിട്ട് എങ്ങനെയെന്ന് പറഞ്ഞ, പാപങ്ങളിൽ നിന്നും ഭഗവാൻ രക്ഷിക്കുന്നു പറഞ്ഞു. എങ്ങനെയാണെങ്കിൽ ഭഗവാൻ അഭയം തേടുക, എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് ഭഗവാൻ അഭയം തേടുകയാണെങ്കിൽ, അങ്ങനെ ഭഗവാന് സ്വാത്മാർപ്പണം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ കർമ്മങ്ങൾ നിറവേറ്റാൻ സാധിക്കില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കാം. പക്ഷെ എന്താണ്, ഭഗവാൻ ആവർത്തിച്ചു പറയുന്നത് എന്താണ്, സംശയിക്കേണ്ട, നീ എല്ലാ കർമ്മങ്ങളും ഉപേക്ഷിച്ചത് കൊണ്ട് നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് നീ കരുതണ്ട. കാരണം നീ എനിക്ക് സമർപ്പണം ചെയ്യുകയാണെങ്കിൽ എന്താണ്, ഞാൻ നിനക്ക് പൂർണ്ണ സംരക്ഷണം നൽകും. സ്വാത്മാർപ്പണം ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യും, നിനക്കുള്ള പൂർണ്ണ സംരക്ഷണം ആര് നൽകും? ഭഗവാൻ നൽകുമെന്ന് ഭഗവാന്റെ ഭഗവത്ഗീതയിൽ നമുക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ചെറുതാണിത്, അപ്പൊ അടുത്തതും കൂടി നമുക്ക് എടുത്തിട്ട്, ഇതിപ്പോ ഏതടുത്തത്? 5 അടുത്ത 6. ഇനി ഭക്തിയുടെ സേവനം എങ്ങനെ നിർവഹിക്കാം? അടുത്തത് ഭക്തിയുടെ സേവനം എങ്ങനെ നിർവഹിക്കാം. ഇത് വായിക്കാവുന്നുള്ളതുള്ളൂ. എന്നാൽ എന്തെങ്കിലും പറയേണ്ടതുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു പോകാം. എങ്ങനെയാണ് ഭക്തിയുടെ സേവനം നിർവഹിക്കേണ്ടത്? അത് കുറച്ച് തത്വങ്ങളാണ് പറയുന്നത്. ഭക്തിയുടെ സേവനം എങ്ങനെ നിർവഹിക്കാം? ഇപ്പൊ തന്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള, അതായത് രൂപഗോസ്വാമിയുടെ ജ്യേഷ്ഠനാണ് ആര്? സനാതന ഗോസ്വാമി. ആ സനാതന ഗോസ്വാമി രചിച്ച ഹരിഭക്തി വിലാസം എന്ന ഗ്രന്ഥത്തിൽ വൈഷ്ണവർ പാലിക്കേണ്ടതായിട്ടുള്ള അനുഷ്ഠാന വിധികളെ കുറിച്ച് പറയുന്നുണ്ടെന്ന് രൂപഗോസ്വാമി പറയുന്നു. അവയിൽ ചിലതൊക്കെ വളരെ ശ്രേഷ്ഠവും പ്രധാനവുമാണ്. വളരെ പ്രധാനപ്പെട്ടവ മാത്രം രൂപഗോസ്വാമിയുടെ പറയുന്നത്. അപ്പം തന്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമി രചിച്ച ഹരിഭക്തി വിലാസത്തിലാണ് പാലിക്കേണ്ടതായിട്ടുള്ള ചില തത്വങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളെ കുറിച്ച് പറയുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഇവിടെ രൂപഗോസ്വാമി പറയുന്നത്. ആത്മീയ ആചാര്യനെ കണ്ടെത്തണം എന്നുള്ളത് ഒരു അടിസ്ഥാന തത്വമാണ്. ഈ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ കൃത്യമായി എങ്ങനെ അനുസരിക്കണം എന്നതുള്ള വിശദാംശമാണ്. ഉദാഹരണത്തിന് തന്റെ ആത്മീയ ആചാര്യന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയും അതേസമയം ആ നിർദ്ദേശങ്ങൾ മറ്റൊരു ആത്മീയ ഗുരുവിൻ്റെതിൽ നിന്നും വ്യത്യസ്തമായിരിക്കുകയും ചെയ്യുമ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വിശദാംശത്തിന്റെ ഭാഗമായി വരുന്നു. എന്നാൽ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുക എന്നത് എപ്പോഴും എല്ലായിടത്തും നല്ലത് തന്നെ. വിശദാംശങ്ങളിൽ വ്യത്യാസം ഉണ്ടാകാം. രൂപഗോസ്വാമി ഇവിടെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല, അടിസ്ഥാന തത്വങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പോ നമുക്ക് കുറെ ആചാര്യന്മാരുണ്ടാവും. അപ്പൊ ഗുരുക്കന്മാര്, ഓരോ ഗുരുക്കന്മാര്, ഇപ്പൊ നമ്മൾ വൈഷ്ണവ പരമ്പരയിൽ എടുത്താൽ തന്നെ കുറെ ഗുരുക്കന്മാരുണ്ടാവും അല്ലെ. അപ്പൊ നമ്മൾ ഓരോ ആചാര്യന്മാരും പറയുന്നത് ചില കാര്യങ്ങളൊക്കെ കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാവും. പക്ഷെ അതിൽ അടിസ്ഥാന തത്വങ്ങൾ എല്ലാത്തിന്റെയും ഒന്ന് തന്നെയായിരിക്കും. ഇപ്പൊ ചില കാര്യങ്ങൾ പറയുന്നതില്
ചില വ്യത്യാസങ്ങൾ നമുക്ക് ഉണ്ടാകാം. പക്ഷെ നമ്മൾ എന്ത് മാത്രമേ നമ്മൾ എടുക്കേണ്ട ആവശ്യമുള്ളൂ, നമ്മൾ അത്രയും വിശദാംശങ്ങളിലേക്ക് കടക്കേണ്ട ആവശ്യമില്ല. ആ തത്വങ്ങൾ മാത്രമേ നമ്മൾ എടുക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കി ചില കാര്യങ്ങൾ വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. അതും ഇവിടെ അത് തന്നെ പറയുന്നുള്ളൂ. അടിസ്ഥാന തത്വങ്ങളെ കുറിച്ച് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. ഈ അടിസ്ഥാന തത്വങ്ങൾ എന്ന് പറയുന്നത് എന്താണെന്ന് പറയാണ്. ഈ അടിസ്ഥാന തത്വങ്ങള്, ഒന്ന്, യഥാർത്ഥമായ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ പാദപത്മങ്ങളെ ആശ്രയിക്കുക. ഫസ്റ്റ് എന്താണ്? യഥാർത്ഥമായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിന്റെ പാദപത്മങ്ങൾ ആശ്രയിക്കുക. രണ്ടാമത്, ആത്മീയ ആചാര്യനാൽ നയിക്കപ്പെടുകയും ഭക്തിയുടെ സേവനം നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യണം? ഒരു ആത്മീയ ആചാര്യന്റെ പാദപത്മങ്ങൾ ആശ്രയിച്ചാൽ മാത്രം പോരാ, ആത്മീയ ആചാര്യനെ അനുസരിക്കണം, ആത്മീയ ആചാര്യനെ നയിക്കപ്പെടണം. പിന്നെ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് പഠിക്കണം. തികഞ്ഞ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആത്മീയ ആചാര്യന്റെ ആജ്ഞകൾ അനുസരിക്കുക. നമ്മള് ഭക്തിയോടും വിശ്വാസത്തോടും കൂടി എന്ത് ചെയ്യണം? ആചാര്യന്റെ ആജ്ഞകൾ അനുസരിക്കണം. ആത്മീയ ആചാര്യന്റെ നിർനിയന്ത്രണത്തിൽ മഹാത്മാരായ ആത്മീയ ഗുരുക്കന്മാരുടെ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടരണം. നമ്മൾ എന്ത് ചെയ്യണം? ആത്മീയ ആചാര്യന്റെ നിയന്ത്രണത്തിൽ ആ ആത്മീയ ഗുരുക്കന്മാരുടെ കാലടികള് പിന്തുടരണം. അപ്പൊ കാലടികൾ പിന്തുടർന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഫോളോ ചെയ്യാന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ആ സാക്ഷാത്കാരത്തിന്റെ പാത കാണിച്ചു തന്നവരാണ് അവര്. അവരത് മനസ്സിലാക്കിയിട്ട് അവരത് എന്താ പറയാ, പ്രാക്ടീസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ അവരത് തിരിച്ചറിഞ്ഞിട്ട് കാണിച്ചു തന്നത്. അല്ലാതെ ഇപ്പൊ നമ്മൾ പറയില്ല, ചില ആചാര്യന്മാര്, നമ്മളിപ്പോ വൈഷ്ണവ പരമ്പര വിട്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം, ചിലരെന്താണ് പറയുന്നത് ചില ഗുരുക്കന്മാര് പറയുന്നത് ഒരു കാര്യം, പ്രവർത്തിക്കുന്ന വേറെ കാര്യമായിരിക്കും. പറയുന്നതും പ്രവൃത്തിയും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ഇപ്പൊ രൂപഗോസ്വാമി എങ്ങനെയാണ് പറയുന്നത്? രൂപഗോസ്വാമി അത് അനുഭവിച്ചറിഞ്ഞ കാര്യമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ആത്മസാക്ഷാത്കാരത്തിന് ഏതാണോ വഴി, ആ വഴി കൂടെ പോയതിന് ശേഷമാണ് ആ വഴിയാണ് പോകേണ്ടത് നമുക്ക് പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു രൂപാനുഗാസ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? രൂപഗോസ്വാമിയുടെ പാത പിന്തുടരാണ് നമ്മള്. അദ്ദേഹം പോയ വഴി കൂടെ നമ്മൾ പോകാണ്. കാരണം എന്തുകൊണ്ടാണ്? അദ്ദേഹം അത് അനുഭവിച്ചറിഞ്ഞ വ്യക്തി ആ വഴി നമുക്ക് കാണിച്ചു തരുമ്പോ ആ വ്യക്തിയുടെ ബാക്കിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ വഴി എളുപ്പത്തിൽ കിട്ടും. നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത്തരത്തിലുള്ള ആത്മീയ ഗുരുക്കന്മാരുടെ കാലടിപ്പാടുകള് പിന്തുടരുക. ഇപ്പൊ 4 തത്വങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന്, ഗുരുവിന്റെ പാദത്തിനെ ആശ്രയിക്കുക. പിന്നെ ഗുരുവിനാൽ നയിക്കപ്പെടണം. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭക്തിയുടെ സേവനം നിർവഹിക്കാൻ പഠിക്കണം. ആത്മീയ ആചാര്യന്റെ വിശ്വാസത്തോടെ അദ്ദേഹത്തിന്റെ ആജ്ഞകൾ അനുസരിക്കണം. പിന്നെ അദ്ദേഹത്തിന്റെ കാലടിപ്പാടുകള് പിന്തുടരണം. പിന്നെന്താ പറയുന്നത്? കൃഷ്ണാവബോധത്തിൽ എങ്ങനെ പുരോഗതി കൈവരിക്കാം എന്നതിനെ കുറിച്ച് ഗുരുവിന്റെ വേണ്ടി ഭൗതികമായ എന്തും ത്യജിക്കാൻ സന്നദ്ധനാകൽ. പിന്നെ കൃഷ്ണാവബോധത്തിൽ പുരോഗതി കൈവരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക എന്നതിനെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഗുരുവിന്റെ ഉപദേശം തേടല്. അതായത് കൃഷ്ണാവബോധത്തിൽ എങ്ങനെയാണ് പുരോഗതി കൈവരിക്കേണ്ടത് എന്നതിനെ കുറിച്ച് മനസ്സിലാക്കിയിട്ട് ആ ഗുരുവിന്റെ ഉപദേശം തേടാം. പിന്നെ 6-മത്തെ, ഭഗവാൻ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ ത്യജിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും ഉപേക്ഷിക്കുകയും സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും സ്വീകരിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ അർത്ഥം. 6-മത്തത്, ഭഗവാൻ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായ എന്തെങ്കിലും ത്യജിക്കാനായിട്ട് തയ്യാറാകുക. അതായത് ഭക്തിയുടെ സേവനം ചെയ്യുമ്പോൾ നമ്മൾ എന്താണ്? ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? ഭൗതികമായിട്ടുള്ള എന്തും ത്യജിക്കാനായിട്ട് തയ്യാറാക്കുക. നമ്മൾ ത്യജിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യമല്ല നമ്മൾ ഉപേക്ഷിക്കേണ്ടത്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇഷ്ടമില്ലാത്ത കാര്യം നമ്മൾ സ്വീകരിക്കാൻ വേണം, ഇഷ്ടമുള്ള കാര്യം നമ്മൾ ത്യജിക്കാൻ വേണം. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ത്യാഗം എന്ന് പറയുന്നത്. ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ എവിടെയെങ്കിലും വസിക്കൽ. ദ്വാരക, വൃന്ദാവനം പോലുള്ള പുണ്യഭൂമിയിൽ പോയിട്ട് വസിക്കാം. ഭൗതിക ലോകവുമായി ആവശ്യം വേണ്ടിയിടത്തോളം ഇടപെടുകയും അവിടെ നിന്നും ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുകയും ചെയ്യുക. നമ്മൾ എന്ത് ചെയ്യണം? ഭൗതിക ലോകത്തില് നമുക്ക് എത്രയാണോ നമുക്ക് അവിടെ ആ സമൂഹത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് വേണ്ട തരത്തിൽ മാത്രം നമ്മൾ അവിടെ ഇടപെടുക. അതിൽ നിന്ന് വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കുക. ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കുക. ആല് തുടങ്ങിയ പുണ്യവൃക്ഷങ്ങളെ പൂജിക്കുക. പോലത്തുള്ള വൃക്ഷങ്ങളെ പൂജിക്കുക. എങ്ങനെയാണ് 10 തത്വങ്ങൾ പറയുന്നത്? ഇതിൽ ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ പോയിട്ട് താമസിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് താമസിക്കണം എന്നല്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവിടെ പോയി താമസിക്കുന്നതിനേക്കാളും നമ്മൾ നിൽക്കുന്ന സ്ഥലം നമ്മൾ എന്താക്കി മാറ്റണം? വൃന്ദാവനമാക്കി മാറ്റണം എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ നിൽക്കുന്ന സ്ഥലം വൃന്ദാവനമാക്കിയിട്ട് മാറ്റാം. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം.
ഇതാണ് ഈ നിയാമക തത്വങ്ങൾ പറയുന്നത്. ഇനി അടുത്ത നിർദ്ദേശങ്ങൾ വേറെ പറയുന്നുണ്ട്. അപ്പൊ ഇത് ഈ സേവനം തുടങ്ങാൻ ഈ നിയാമക തത്വങ്ങൾ പാലിക്കുന്നത് പ്രാഥമികമായിട്ടുള്ള തത്വങ്ങളാണ് ഈ പറയുന്നത്. ഇനി അടുത്ത വിഭാഗത്തില് പറയുന്ന നിർദ്ദേശങ്ങളാണ് അടുത്തത്. ഭക്തിഹീനന്മാരുടെ സമ്പർക്കം നിർബന്ധമായും ഉപേക്ഷിക്കണം. ഇപ്പൊ ഭക്തിഹീനന്മാരുടെ സമ്പർക്കം, അതായത് ഇപ്പൊ നമുക്കറിയാം ചില കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അവർക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. ചിലവരുണ്ടാവില്ല അതിനൊരു തമാശ പോലെ കാണുന്നവർ, അല്ലെങ്കിൽ പരിഹസിക്കുന്നവരൊക്കെ, അങ്ങനത്തെ കുറെ ആളുകളെ നമുക്കറിയാം, കാണുന്നുണ്ടാവും നമ്മൾ. അത്തരത്തിലുള്ളവരുമായിട്ടുള്ള സമ്പർക്കം നമ്മൾ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. അതായത് ഇപ്പൊ ഭൗതികമായ രീതിയിൽ തന്നെ രണ്ട് തരത്തിലുള്ളവരുണ്ടാവും. ചിലവർ അവരുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ കൊണ്ട് ഭഗവാനിൽ വിശ്വാസം ഇല്ലാത്തവരല്ല, പക്ഷെ അവരുടെ സാഹചര്യം കൊണ്ട് അവർക്ക് ഭഗവാനെ ആരാധിക്കാനോ പ്രാർത്ഥിക്കാനോ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവരല്ല നമ്മൾ പറയുന്നത് ഭക്തിഹീനന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അതായത് ഒരു പരിഹാസ രീതിയിൽ ഭഗവാന്റെ ഭക്തിയെ കുറിച്ച് അപ്രോച്ച് ചെയ്യുന്ന വ്യക്തികൾ ഉണ്ടാവും അല്ലെ? അങ്ങനത്തെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ പല ടൈപ്പുകളുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരായിട്ടൊക്കെ ഉള്ള സമ്പർക്കം നമ്മൾ ഒഴിവാക്കണം. ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് ഒരു തരത്തിലുള്ള നിർദ്ദേശം നൽകരുത്. ഈ ഭക്തിയുടെ സേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് ഒരു തരത്തിലുള്ള നിർദ്ദേശം നമ്മൾ നൽകാനായിട്ട് പാടില്ല. ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങളുടെയോ ആശ്രമത്തിന്റെയോ നിർമ്മാണത്തിലേറെ ഉത്സാഹം കാണിക്കരുത്. അപ്പൊ ക്ഷേത്രങ്ങൾ പണിയുമ്പോൾ അല്ലെങ്കിൽ ആശ്രമങ്ങൾ നിർമ്മിക്കുമ്പോൾ അത് ആർഭാടം നിറഞ്ഞതാണെങ്കിൽ അതിന് നമ്മൾ എന്ത് കാണിക്കേണ്ട? നമ്മൾ അതിന് ഉത്സാഹം കാണിക്കേണ്ട ആവശ്യമില്ല. വളരെയേറെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ ഭാഗവത പാരായണമോ ഗീതാ പ്രവചനമോ തൊഴിലായി സ്വീകരിച്ച് പണം സമ്പാദിക്കരുത്. അപ്പൊ എന്താണ്? നമ്മള് കുറെ ഗ്രന്ഥങ്ങൾ വായിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തിന്റെ ആവശ്യമുള്ളൂ നമ്മൾ പറഞ്ഞില്ല. ഏതൊക്കെ ഗ്രന്ഥങ്ങളാണ് നമുക്ക് ആവശ്യം? അടിസ്ഥാന ഗ്രന്ഥം ഭഗവത്ഗീത, പിന്നെ ഭഗവാനെയും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ടുള്ളത് ഭാഗവതം. അതാണ് നമ്മൾ മെയിൻ ആയിട്ട് വായിക്കേണ്ട പുസ്തകങ്ങൾ. അല്ലാതെ മാതാജി ഒരു സംശയം, അത് ഒന്നുകൂടി വ്യക്തമാക്കി തരുമോ? ഏതാണ്? നമ്മള് ഈ ക്ഷേത്രങ്ങളിൽ പോകുന്ന അതിനെ പറ്റിയിട്ട്. ക്ഷേത്രങ്ങള്, അതായത് ക്ഷേത്രങ്ങള് ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഭയങ്കര ആർഭാടായിട്ട് ക്ഷേത്രങ്ങൾ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്. കുറെ ക്ഷേത്രങ്ങള് ഭയങ്കര ആർഭാടങ്ങളായിട്ട്, അതായത് ഭയങ്കര എന്താ പറയാ, കുറെ മോടി പിടിപ്പിച്ച് അങ്ങനെ കുറെ ചെലവുകളാക്കിയിട്ട് അങ്ങനെയൊക്കെ നിർമ്മിക്കുന്ന ക്ഷേത്രങ്ങളും ആശ്രമങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിന് നമ്മൾ ഉത്സാഹം കാണിക്കേണ്ടെന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറെ സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ അങ്ങനെ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല, സഹായങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല എന്നാ പറയുന്നത്. പക്ഷെ അതിന്റെ നേരെ ഓപ്പോസിറ്റ് പറയുന്നുണ്ട് കുറച്ച് കഴിയുമ്പോ. അപ്പൊ തിരിച്ചും പറയുന്നുണ്ട് അത് അതിന്റെ ആ ഒരു ഉദ്ദേശത്തിനനുസരിച്ചിരിക്കും. അത് ആ സ്ഥലം, സാഹചര്യം, അതിന്റെ ഉദ്ദേശങ്ങൾ, അതിനൊക്കെ ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. വളരെയേറെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ ഭാഗവത പാരായണമോ ഗീതാ പ്രവചനമോ തൊഴിലായി സ്വീകരിച്ച് പണം സമ്പാദിക്കരുത്. നമ്മൾ എന്ത് ചെയ്യാം? ഭാഗവത പാരായണം ചെയ്യാനായിട്ട്, ഗീതാ പ്രവചനം ചെയ്യാനായിട്ട്, അതൊക്കെ തൊഴിലായിട്ട് സ്വീകരിച്ച് പണം സമ്പാദിക്കുന്നത് ഈ തത്വങ്ങളിൽ പറയുന്ന ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മള് സപ്താഹങ്ങൾ അല്ലെ, പൈസ മേടിച്ചിട്ടാണ് സപ്താഹം നടത്തുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണെന്നാണ് നമുക്ക് അതിന് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഈ ഭാഗവത പാരായണം, ഗീതാ പ്രവചനം ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനത്തെ പേര് പറഞ്ഞിട്ട് അതിന്റെ ഇതിലൂടെ പൈസ സമ്പാദിക്കാൻ പാടില്ല. സാധാരണ ഇടപാടുകളിൽ വൈമുഖ്യം കാണിക്കരുത്. അപ്പൊ നമുക്ക് സാധാരണ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളിൽ ഒന്നും നമ്മൾ എന്ത് പാടില്ല? വൈമുഖ്യം കാണിക്കാനായിട്ട് പാടില്ല. ലാഭം കിട്ടുമ്പോ അത്യാഹ്ലാദമോ നഷ്ടത്തിൽ അതിദുഃഖമോ ഉണ്ടാകരുത്. അപ്പൊ നമുക്ക് ലാഭം കിട്ടുമ്പോ ഭയങ്കര സന്തോഷം, നഷ്ടം വരുമ്പോ ദുഃഖം, അത് പാടില്ല. ദേവന്മാരോടുള്ള നിന്ദാരുത്. എന്താ പറയണത്? ദേവന്മാരെ നിന്ദിക്കാൻ പാടില്ല. അപ്പൊ നമ്മൾ കൃഷ്ണാവബോധത്തിൽ വന്നു, ഭഗവാനാണ് നമുക്ക് മനസ്സിലായി, ഏറ്റവും പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ദേവന്മാരെ അവഗണിക്കാനായിട്ട് പാടില്ല. അത് നമ്മൾ നമുക്ക് തന്നിരിക്കുന്ന നിർദ്ദേശമാണ്. അപ്പൊ ദേവന്മാരെ ഒരിക്കലും നമ്മൾ നിന്ദിക്കാൻ പാടില്ല. ഇപ്പൊ നമ്മൾ ചിലർ പറഞ്ഞിട്ടുണ്ട്, ആചാര്യന്മാര് പറയും, നമ്മള് ഭഗവാനെ മാത്രമേ എന്താ പറയാ പൂജിക്കാൻ പാടുള്ളൂ, വേറെ ആരെയും പൂജിക്കാൻ പാടില്ല. പൂജിക്കാൻ പാടില്ല എന്ന് പറഞ്ഞല്ലോ, ഓക്കെ, പക്ഷെ നമ്മൾ ഒരിക്കലും അവരെന്ത് ചെയ്യാൻ പാടില്ല? നിന്ദിക്കാനായിട്ട് പാടില്ല. ആർക്കും അനാവശ്യമായ ശല്യം ഉണ്ടാക്കരുത്. മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കരുത്. നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുമുള്ള ഉപദ്രവവും ഒഴിവാക്കണം. നാമജപം, എല്ലാ തരത്തിലുള്ള ഉപദ്രവം, നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുമുള്ള ഉപദ്രവം. ഇപ്പൊ നമ്മള് നാമം ജപിക്കുമ്പോ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ആരാധന നടക്കുമ്പോ നമുക്ക് ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും ഉപദ്രവം ഉണ്ടാക്കാണ്,
നമ്മളെ ശല്യം ചെയ്യുകയാണെങ്കിൽ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഭഗവാൻ കൃഷ്ണന്റെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ നിന്ദിച്ച് സംസാരിക്കുന്നവരോട് ഒട്ടും സഹിഷ്ണുത കാണിക്കരുത്. അപ്പൊ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ നിന്ദിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമ്മൾ അവരോട് എന്ത് കാണിക്കാൻ പാടില്ല, അവരോട് നമ്മൾ ഒരിക്കലും കാരുണ്യം കാണിക്കാൻ പാടില്ല. നമ്മളത് പറഞ്ഞു അല്ലെ, ഈശോപനിഷത്തിൽ അല്ല ഉപദേശാമൃതത്തിൽ നമ്മൾ പഠിച്ചിട്ടില്ലേ, കോപത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തന്മാരെ ആരെങ്കിലും നിന്ദിക്കുകയാണെങ്കിൽ നമ്മൾ അവിടെ എന്ത് ചെയ്യണം, കോപം പ്രകടിപ്പിക്കണം എന്നാണ് നമ്മൾ കണ്ടത് അല്ലെ. പക്ഷെ നമ്മളെയാണ് അവര് നിന്ദിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളത് സഹിക്കണം. പക്ഷെ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ അവിടെ കോപം കാണിക്കണം എന്ന് പറഞ്ഞു അല്ലെ, നമ്മളത് പഠിച്ചിട്ടുണ്ട് ഈശോ ഉപദേശാമൃതത്തില് ഫസ്റ്റ്. ഇനി മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ ഇവിടെ വീണ്ടും ഒരു 10 കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. ഇനി വീണ്ടും പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങൾ പറയാണ്. ഏതൊക്കെയാണ് പറഞ്ഞത്? വൈഷ്ണവന്റെ ലക്ഷണമായ തിലകം അണിയണം, വൈഷ്ണവന്റെ ശരീരം തിലകം തുടങ്ങിയവ കൊണ്ട് അണിഞ്ഞിരിക്കുന്നത് കാണുന്ന നിമിഷത്തിൽ തന്നെ കൃഷ്ണനെ കുറിച്ച് ഓർമ്മ വരണം എന്നതാണ് ഇതിന്റെ പിന്നിലാശയം. അപ്പൊ ഒരു വൈഷ്ണവൻ എപ്പോഴും എന്ത് ചെയ്തിരിക്കണം? തിലകം അണിഞ്ഞിരിക്കണം. ഇങ്ങനെ തിലകം അണിയുമ്പോൾ ശരീരത്തിൽ ഹരേ കൃഷ്ണ എന്ന് എഴുതുന്നത് നല്ലത് തന്നെ. അപ്പൊ തിലകം അണിയുമ്പോൾ ചിലവരെന്ത് ചെയ്യും, ഹരേ കൃഷ്ണ എന്നൊക്കെ എഴുതും. വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ എഴുതുന്നതും എന്താണ്, നല്ലത് തന്നെയാണ്. പ്രതിഷ്ഠാമൂർത്തിക്കും ആത്മീയ ആചാര്യനും അർപ്പിച്ച പൂക്കളും മാലകളും ശരീരത്തിൽ അണിയുകയും ശിരസിൽ ചൂടുകയും വേണം. അപ്പൊ ഭഗവാന് സമർപ്പിച്ച പൂക്കളും മാലകളും നമ്മൾ എന്ത് ചെയ്യാം, നമുക്കത് അണിയാനായിട്ട് ഉപയോഗിക്കാം. പക്ഷെ നമ്മൾ ഡയറക്റ്റ് പൊട്ടിച്ച് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഭഗവാന് സമർപ്പിച്ചിട്ട് ആ മാല നമ്മൾ എന്ത് ചെയ്യാം, പൂക്കള് ശരീരത്തിൽ അണിയാം, ശിരസിൽ ചൂടുകയും ചെയ്യാം. പ്രതിഷ്ഠാമൂർത്തിയുടെ മുമ്പിൽ നൃത്തം വെക്കാൻ പഠിക്കണം. നമ്മൾ എന്ത് ചെയ്യണം, പ്രതിഷ്ഠാമൂർത്തിയുടെ മുമ്പിൽ നൃത്തം വെക്കാനായിട്ട് പഠിക്കണം. കാരണം നമ്മുടെ ആ ഒരു ആനന്ദം അത് നമ്മൾ എവിടെ കാണിക്കണം, ഭഗവാന്റെ മുന്നിൽ നമ്മൾ കാണിക്കണം. പ്രതിഷ്ഠാമൂർത്തിയുടെയും ആചാര്യന്റെയും മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യണം. നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാന്റെ മുന്നിലും ആചാര്യന്റെ മുന്നിലും നമ്മൾ പ്രണാമങ്ങൾ അർപ്പിക്കണം. കൃഷ്ണ ക്ഷേത്രങ്ങൾ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. ഭഗവാന്റെ ക്ഷേത്രങ്ങൾ, കൃഷ്ണന്റെ ക്ഷേത്രങ്ങൾ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എഴുന്നേറ്റ് നിൽക്കണം. വിഗ്രഹം തെരുവീഥിയിലൂടെ എഴുന്നള്ളിച്ചു പോകുമ്പോൾ ആ എഴുന്നള്ളത്തിൽ പങ്കുചേരണം. ഒരു രഥയാത്രകൾ അല്ലെ, വിഗ്രഹം എഴുന്നള്ളിച്ചു കൊണ്ടുപോകുക. അതായത് ഭഗവാൻ ഒരു തെരുവിലൂടെ പോകാണ് അല്ലെ, അപ്പൊ ആ രഥയാത്ര നടക്കുന്ന സമയത്ത് ഇപ്പൊ വിഗ്രഹം തെരുവ് വീഥിയിലൂടെ എഴുന്നേച്ചു കൊണ്ടുപോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ആ എഴുന്നള്ളത്തിൽ പങ്കുചേരേണ്ടത് ആണ്. ഭക്തൻ എന്നും 1 or 2 തവണയെങ്കിലും വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കണം. അപ്പൊ എന്നും ഒരു ഭക്തൻ എന്ത് ചെയ്തിരിക്കണം, വിഷ്ണു ക്ഷേത്രം സന്ദർശിക്കേണ്ടതാണ്. കുറഞ്ഞത് 3 തവണ ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്യണം. ഒരു കുറഞ്ഞത് 3 തവണയെങ്കിലും ക്ഷേത്രത്തെ പ്രദക്ഷിണം ചെയ്യണം. ഗോസ്വാമിമാർ ക്ഷേത്രം മാത്രമല്ല ഗോവർദ്ധനഗിരിയെയും പ്രദക്ഷിണം ചെയ്യും. വൃന്ദാവന പ്രദേശം മുഴുവൻ പ്രദക്ഷിണം ചെയ്യുന്നത് നല്ലതാണ്. അപ്പോ ഈ ഗോസ്വാമിമാരൊക്കെ എന്താണ് ചെയ്യുന്നത്, ഗോവർദ്ധനഗിരി മുഴുവനും പ്രദക്ഷിണം ചെയ്യും. അപ്പൊ ഗോവർദ്ധനഗിരി മുഴുവൻ പ്രദക്ഷിണം ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ സമയം വേണം, നമുക്ക് കുറേ വേണം. ഒരു രാവിലെയൊക്കെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോഴേ തീരുണ്ടാവുള്ളൂ. പക്ഷെ ഗോസ്വാമിമാരൊക്കെ അത് മുഴുവനും ചെരുപ്പില്ലാതെ നടന്നിട്ടാണ് പ്രദക്ഷിണം വെക്കുന്നത് ചെയ്യും. മാത്രല്ല വൃന്ദാവന പ്രദേശം മുഴുവനും പ്രദക്ഷിണം ചെയ്യുന്നവരുണ്ട്, അതും നല്ലതാണ്. ചിട്ടയനുസരിച്ച് വേണം ക്ഷേത്രാരാധന നടത്താൻ. ആരതി ഒഴിക, നിവേദ്യം അർപ്പിക്കുക, വിഗ്രഹത്തെ അലങ്കരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ആ പൂജാവിധികളുണ്ട്, നമ്മളത് പറഞ്ഞിട്ടുണ്ട് അല്ലെ, നമുക്കൊരു പൂജാവിധി ഉണ്ട്. ആ വിധി അനുസരിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട്, ആരാധന നടത്താനായിട്ട്. അപ്പൊ നമ്മളല്ലാതെ ആദ്യം നമ്മൾ ആരതിക്ക് ചെയ്യുന്നതിന് പകരം നമ്മൾ എന്താണ് അലങ്കരിക്കുക, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്, ഓർഡർ. അതനുസരിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്. വിഗ്രഹത്തിനോ വ്യക്തിപരമായ സേവനം ചെയ്യേണ്ട. വ്യക്തിപരമായിട്ട് വിഗ്രഹത്തിന് എത്രാമത്തേത്, 11. വിഗ്രഹത്തിന് വ്യക്തിപരമായി സേവനം ചെയ്യണം. വിഗ്രഹത്തിന് നമ്മൾ എങ്ങനെ സേവനം ചെയ്യണം, നമ്മൾ ഓരോരുത്തരും വ്യക്തിപരമായിട്ട് വിഗ്രഹത്തിന് സേവനം ചെയ്യണം. അതായത് മാല ചാർത്തിയിട്ട് കൊടുക്കുക, കീർത്തനം ചൊല്ലിച്ചുക. അപ്പൊ എങ്ങനെയൊക്കെ നമുക്ക് ഭഗവാന് സേവനം ചെയ്യാൻ സാധിക്കുമോ അത് നമ്മൾ വ്യക്തിപരമായിട്ട് ചെയ്യുക. പാട്ട് പാടുക, ഇതൊക്കെ പാടണം, കീർത്തനങ്ങൾ ആലപിക്കുക, ഇതൊക്കെ വരും. പിന്നെന്താ പറയുന്നത് അടുത്തത്, സങ്കീർത്തനം ചെയ്യണം, ജപിക്കണം, പ്രാർത്ഥിക്കണം, പാടണം, പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ ചെല്ലണം. ചെയ്യണം, ഒരു മിനിറ്റ്. സങ്കീർത്തനം ചെയ്യണം, പിന്നെ ജപിക്കണം, പ്രാർത്ഥിക്കണം, പ്രധാനപ്പെട്ട സ്തോത്രങ്ങൾ ചെല്ലണം. ഇപ്പൊ സ്തുതികളൊക്കെ ഉണ്ട്, കുന്തി സ്തുതി ഉണ്ട്, ഭീഷ്മ സ്തുതി ഉണ്ട്.
അതൊക്കെ നമുക്ക് ചൊല്ലാം. അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് കീർത്തനങ്ങൾ എഴുതി ഭഗവാന് സമർപ്പിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മൾ അത് അങ്ങനെ നമുക്ക് ചെയ്യാം. അതല്ലെങ്കിൽ വിശേഷപ്പെട്ട വ്യക്തികളുടെ, വിശിഷ്ട വ്യക്തികളുടെ സ്തുതികൾ, കുന്തി സ്തുതി, ഭീഷ്മസ്തുതി, അങ്ങനെ ഓരോരുത്തരുടെ സ്തുതികൾ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ചൊല്ലി സമർപ്പിക്കാം. മഹാപ്രസാദം ഭുജിക്കണം. മൂർത്തിക്ക് സമർപ്പിച്ച ഭക്ഷ്യവസ്തുക്കൾ അതേ തളികയിൽ നിന്ന് എടുത്ത് ഭക്ഷിക്കുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്, മഹാപ്രസാദം എന്ന് പറയുന്നത്. അപ്പൊ മഹാപ്രസാദം നമുക്ക് ഭുജിക്കാം. ചരണാമൃതം കുടിക്കുക. ചരണാമൃതം എന്ന് പറഞ്ഞാൽ എന്താണ്, വിഗ്രഹത്തിന് അഭിഷേകം ചെയ്ത ജലം, അത് നൽകുന്നതും എന്താണ്, നല്ലതാണ്. അത് നമ്മൾ കുടിക്കണം. ഇതില് തൈരൊക്കെ കലർത്തിയിട്ടുണ്ടാക്കുന്നതാണ് ചരണാമൃതം. അത് നമ്മൾ കുടിക്കണം. പിന്നെ മൂർത്തിക്ക് അർപ്പിച്ച പൂക്കളും വാസനാദ്രവ്യങ്ങളും മണക്കണം. നമ്മൾ മൂർത്തിക്ക് അർപ്പിച്ചിട്ടുള്ള പൂക്കള്, വാസനാദ്രവ്യം, ഇതൊക്കെ നമ്മൾ മണക്കുക, ഇത് ചെയ്യേണ്ടതാണ്. മൂർത്തിയുടെ പാദപത്മങ്ങൾ തൊട്ട് തലയിൽ വെക്കണം. മൂർത്തിയുടെ പാദം തൊട്ട് തലയിൽ വെക്കണം. തികഞ്ഞ ഭക്തിയോടെ മൂർത്തിയെ ദർശിക്കണം. അതാത് സമയങ്ങളിൽ ആരതി ഒഴിയണം. ഓരോ സമയം ഉണ്ട്, ആ സമയങ്ങളിൽ മുഴുവനും ത്രിസന്ധ്യ, 3 സന്ധികളാ പറയണേ അല്ലെ, ത്രിസന്ധ്യ. ആ 3 സന്ധികളിൽ നമ്മൾ എന്ത് ചെയ്യണം, ആരതി ഒഴിയണം. ഭഗവത് കഥയും ഭഗവാന്റെ ലീലാവിലാസങ്ങളും ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ നിന്നും വായിച്ചു കേൾക്കണം. ഇപ്പൊ ഭഗവാന്റെ കഥ, ഭഗവാന്റെ ലീലാവിലാസങ്ങള്, അതൊക്കെ എന്തിനാ വരുന്നത്, ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ വരുന്നത്. ഇപ്പൊ ശ്രീമദ് ഭാഗവതം, ഭഗവത്ഗീത തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ നിന്ന് ഇതൊക്കെ നമ്മള് വായിച്ചു കേൾക്കണം. പ്രതിഷ്ഠാമൂർത്തിയെ സദാ സ്മരിക്കണം. എപ്പോഴും നമ്മൾ ആ മൂർത്തിയെ നമ്മൾ സ്മരിക്കണം, മൂർത്തിയെ ധ്യാനിക്കണം. എന്തെങ്കിലും സന്നദ്ധ സേവനം നടത്തിക്കൊണ്ടിരിക്കണം. നമ്മള് വെറുതെ നമ്മളിങ്ങനെ ഭഗവാന് സേവനം ചെയ്യാന്ന് പറഞ്ഞില്ല, നമ്മൾ എന്ത് ചെയ്യണം, സന്നദ്ധ സേവനങ്ങൾ നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെന്താണ്, ഭഗവാനെ സുഹൃത്തായിട്ട് കണക്കാക്കാം. ഭഗവാന് സർവ്വതും ഭഗവാന് സമർപ്പിക്കണം. പ്രിയങ്കര വസ്തുക്കൾ ഭഗവാന് അർപ്പിക്കണം. നമുക്ക് പ്രിയപ്പെട്ടതായിരിക്കണം നമ്മൾ ആർക്ക് കൊടുക്കേണ്ടത്, ഭഗവാന് സമർപ്പിക്കേണ്ടത്. കൃഷ്ണന് വേണ്ടി എന്തും സഹിക്കാനും എത്ര കഷ്ടപ്പെടാനും തയ്യാറാകണം. ഭഗവാന് വേണ്ടിയിട്ട് എന്ത് സഹിക്കാനും കഷ്ടപ്പെടാനും നമ്മൾ തയ്യാറാകണം. എല്ലാ അവസ്ഥയിലും സമർപ്പിതാത്മാവായിരിക്കണം. എല്ലാ അവസ്ഥയിലും നമ്മൾ എങ്ങനെയായിരിക്കണം, ഭഗവാന് സമർപ്പിച്ചവരായിരിക്കണം, സ്വാത്മാർപ്പണം ചെയ്തവനായിരിക്കണം. തുളസി ചെടിക്ക് വെള്ളമൊഴിക്കണം. ശ്രീമദ് ഭാഗവതം പോലെയുള്ള ഗ്രന്ഥങ്ങൾ മുടങ്ങാതെ പാരായണം ചെയ്യണം. മഥുര, ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളില് പാർക്കണം. വൈഷ്ണവർക്ക്, അതായത് ഭക്തന്മാർക്ക് ആവശ്യമായ സേവനങ്ങൾ ചെയ്തു കൊടുക്കണം. ഭക്തന്മാർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കണം. ഓരോരുത്തരുടെയും അനുസരിച്ച് വേണം ഭക്തിയുടെ സേവനം ക്രമീകരിക്കാൻ. അപ്പൊ ഓരോരുത്തരും അവരവരുടെ കഴിവിനനുസരിച്ചാണ് എന്ത് ചെയ്യേണ്ടത്, ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത്, ക്രമീകരിക്കേണ്ടത്. കാർത്തിക മാസത്തിൽ വിശേഷാൽ സേവനങ്ങൾ നടത്തണം. കാർത്തിക മാസത്തിൽ നമുക്കറിയാം, നമ്മൾ എന്ത് ചെയ്താലും അതിന് 1000 മടങ്ങ് ഫലമാണ്. അപ്പൊ ആ സമയങ്ങളില് വിശേഷാൽ സേവനങ്ങൾ നമ്മൾ നടത്തണം. ജന്മാഷ്ടമി നാളിൽ വിശേഷാൽ പൂജകളും വ്രതങ്ങളും നമ്മൾ എടുക്കണം. പിന്നെ തികഞ്ഞ ശ്രദ്ധയോടും ഭക്തിയോടും കൂടി വേണം എല്ലാ സേവനങ്ങളും നടത്താൻ. അപ്പൊ എല്ലാം ചെയ്യേണ്ടത് എങ്ങനെയാണ്, ഭക്തിയോടും ശ്രദ്ധയോടും വിശ്വാസത്തോടും കൂടി വേണം എല്ലാ സേവനങ്ങളും ചെയ്യാൻ. ഭക്തന്മാരുടെ മുമ്പിൽ ഭാഗവതം വായിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തണം. അന്യരുടെ മുമ്പിൽ വായിക്കരുത്. അപ്പൊ ഭാഗവതം വായിക്കാനായിട്ട് എപ്പോഴും നമ്മൾ ആരുടെ മുന്നിലാണ് വായിക്കേണ്ടത്, ഭക്തന്മാരുടെ മുന്നിലാണ് അത് വായിക്കേണ്ടത്. അന്യരുടെ മുമ്പിൽ അത് വായിക്കാനായിട്ട് പാടില്ല. അതായത് ഭക്തന്മാരല്ലാത്തവരുടെ മുന്നിൽ. ഭക്തിമാർഗത്തിൽ തന്നെക്കാൾ പുരോഗമിച്ചിട്ടുള്ളവരുമായി സംസർഗം ഉണ്ടാകണം. ഭക്തിമാർഗത്തില് കൂടുതൽ പുരോഗമിച്ചവരായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സംസർഗം ഉണ്ടാകണം. ഭഗവാന്റെ നാമം, തിരുനാമം ഉരുവിടണം. മധുര പ്രാന്തങ്ങളിൽ കഴിഞ്ഞുകൂടണം. മധുര പോലുള്ള സ്ഥലങ്ങളില് നമ്മൾ താമസിക്കാൻ ശ്രമിക്കണം. ഇങ്ങനെ നിയാമക തത്വങ്ങൾ 64ആയി. ഇപ്പൊ എത്ര നിയാമക തത്വങ്ങളായി, 64 എണ്ണം. 44 എണ്ണം ഇത് പറഞ്ഞു നേരത്തെ, 10 എണ്ണം വെച്ചിട്ട് 64 നിയാമക തത്വങ്ങള്. നേരത്തെ പറഞ്ഞതുപോലെ ആദ്യത്തെ 10 എണ്ണം പരമപ്രധാനമായിട്ടുള്ളത്, അത് കഴിഞ്ഞ് പിന്നത്തെ 10 എണ്ണം, തുടർന്ന് ഇപ്പൊ പറഞ്ഞ 44. ആകെ 64 നിയാമക തത്വങ്ങളാണ് ഉള്ളത്. ഈ 64ൽ 5 എണ്ണം ഏതൊക്കെയാണ്, മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരാവാസം എന്നിത് സർവാധിക പ്രാധാന്യം വഹിക്കുന്നു. അപ്പൊ ഈ 64 എണ്ണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതൊക്കെയാണ്, ഒന്ന് ആരാധന, ഭഗവാന്റെ മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, സത്സംഗം, സങ്കീർത്തനം, അതായത് നാമസങ്കീർത്തനം, മധുരാവാസം. മധുര പോലുള്ള, അതായത് നമ്മുടെ വീട് വൃന്ദാവനമാക്കി മാറ്റാം, മധുരയാക്കി, അങ്ങനെ അതുമാണ് നമ്മൾ പറയുന്നത് മധുരാവാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട 5 എണ്ണാണിത്. മൂർത്തി ആരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സത്സംഗം, അതായത് സത്സംഗം, സങ്കീർത്തനം, മധുരാവാസം. ഇത് സർവാധിക പ്രാധാന്യം
വഹിക്കുന്നതാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ജയ ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അത് മനസ്സിലാവണതാണല്ലോ അല്ലെ, വായിച്ചാൽ അതിന്റെ ഇത് എക്സാമിന് വരുമോ മാതാജി? മാതാജി ഒരു സംശയം ചോദിച്ചോട്ടെ? നമ്മൾ സത്സംഗത്തില് അമ്പലങ്ങളിൽ സത്സംഗം നടത്തും, നമ്മൾ അവർക്ക് കാശ് കൊടുത്തിട്ടല്ലേ ചെയ്യുന്നത്? അത് തെറ്റാന്നല്ലേ ഇതിൽ പറയുന്നത്? അത് ഭാഗവത സപ്താഹം നടത്തുന്നില്ലേ അമ്പലങ്ങളിൽ? പല കമ്മിറ്റിക്കാര് ആചാര്യന്മാർ വന്നിട്ട് ഉദിത് ഹരേ കൃഷ്ണ ചൈതന്യ മാതാജി, പോലുള്ള ആചാര്യന്മാർ, അത് തെറ്റാന്നല്ലേ ഇതിൽ പറയുന്നത്? അത് മാതാജി കമ്മിറ്റിക്കാരല്ലേ മാതാജി? ഹരേ കൃഷ്ണ മാതാജി, കമ്മിറ്റിക്കാരല്ലേ അവർക്ക് പൈസ കൊടുത്ത് പറഞ്ഞേൽപ്പിച്ച? അതായത് പൈസ മേടിച്ചിട്ട് നമ്മൾ സപ്താഹം ചെയ്യുന്നത് തെറ്റാന്ന് തന്നെ പറഞ്ഞു. നമ്മള് ഭാഗവതത്തിൽ പറയുണ്ടായിരുന്നല്ലോ കറക്റ്റ് ആയിട്ട്, ഇല്ലേ? കേട്ടില്ലേ നമ്മൾ ക്ലാസ് കേട്ടപ്പോ? ഭാഗവതത്തിൽ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് അങ്ങനത്തെ സപ്താഹങ്ങള് നമുക്ക് അതുകൊണ്ട് ഗുണം ഉണ്ടാവില്ല. കേൾക്കുന്നതല്ല, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഭക്തി അവിടെ കുറച്ച് ബിസിനസ് ആയിട്ട് മാറും അത്, അല്ലെ? കാരണം ഭക്തി പോകും. പിന്നെ എന്താണ്, മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടിട്ട് അവർക്ക് താല്പര്യമുള്ള രീതിയിൽ അത് അവതരിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കും. പിന്നെ അപ്പൊ എന്താണ്, ആ സബ്ജക്റ്റ് കുറച്ച് മാറിപ്പോകും. സാധാരണ എല്ലാവരും നടക്കുന്ന ആ 10ാം സ്കന്ധത്തിന്റെ സബ്ജക്റ്റ് ആണ് അവിടെ കൂടുതലും കൊണ്ടുവരുന്നത്. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും, എല്ലാവരും ഇരിക്കും, ആ ഒരു രീതിയിൽ പോകും. അപ്പോ നമുക്ക് ഭാഗവതം എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? എല്ലാവർക്കും ആത്മീയമായിട്ട് ഉന്നതി കിട്ടാൻ വേണ്ടിയിട്ടുള്ളത്. അത് അവിടെ നടക്കില്ല അവിടെ. അതുകൊണ്ടാണ് ഭക്തന്മാരിൽ നിന്ന് തന്നെ ശ്രവിക്കണം എന്ന് പറയുന്നത്. ഭക്തന്മാർ ഒരിക്കലും എന്ത് ചെയ്യില്ല? ശാസ്ത്രം വിൽക്കില്ല. ഒരിക്കലും ഭക്തന്മാരൊരിക്കലും ശാസ്ത്രം വിൽക്കില്ല. കാരണം അവരെന്താണ്, ആ ഭക്തന്മാര് തന്നെ പോലെ തന്നെയുള്ള ജീവാത്മാക്കളാണ്, എല്ലാവരും ഭഗവാന്റെ അംശമാണെന്ന് അറിയുന്നത് കൊണ്ട് എല്ലാവരെയും എന്തിലേക്ക് ശ്രമിക്കുകയാണ്? സാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവരായിരിക്കും ഭക്തന്മാര്. ശുദ്ധ ഭക്തന്മാർ എപ്പോഴും അങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ശുദ്ധ ഭക്തന്മാരെന്ന് പറഞ്ഞാൽ എന്താണ്, അവര് മറ്റുള്ളവരെ അവരെ പോലെ അവരെന്താ ചിന്തിക്കുന്നത്? എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു, എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അത് എങ്ങനെയാണ്? ഒരു തരത്തിലും ലാഭം ആഗ്രഹിക്കാതെ അവർക്ക് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നവരാണ്. അപ്പൊ അങ്ങനെയുള്ളവരിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് ശ്രവിക്കേണ്ടത്? ഭാഗവതം ശ്രവിക്കേണ്ടത്. നമ്മൾ അല്ലെങ്കിൽ ഒരു അവബോധം എന്ന് പറയുന്നില്ലേ, നമ്മള് അവബോധം വളരെ പ്രധാനമാണ്. അതെല്ലാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ആലോചിക്കുക, നമ്മളെ നാട്ടില് സപ്താഹങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെ? എത്രയോ പേര് സപ്താഹത്തിൽ പോകുന്നുണ്ട്. നമുക്ക് എത്ര മാറ്റങ്ങൾ വരുന്നുണ്ടോ? അതേ സ്ഥാനത്ത് നമ്മൾ ഈ ഒരു അരമണിക്കൂർ ഓൺലൈൻ ക്ലാസ് ആയാലും നമ്മൾ അത് കേൾക്കുമ്പോൾ നമുക്ക് മാറ്റം സംഭവിക്കുന്നില്ലേ? മാതാജി വർഷങ്ങളായിട്ട് നടത്തണ്ട് മാതാജി, ഇവിടെ അമ്പലങ്ങളിൽ വർഷങ്ങളായിട്ട് നടത്തണ്ട്, എല്ലാ വർഷവും നടത്തണ്ട്. പോകുന്നവരോട് ചോദിക്കാം, നിങ്ങൾക്ക് അത് കമ്മിറ്റിക്കാര് പൈസ കൊടുത്തിട്ടില്ലേ ഇവര് വിളിക്കണത്? ദക്ഷിണ കൊടുക്കല്ലേ? ദക്ഷിണ എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. ദക്ഷിണ എന്ന് പറഞ്ഞാൽ ചോദിച്ച് മേടിക്കുന്നത്. നമ്മൾ ദക്ഷിണ എന്ന് പറഞ്ഞാൽ എന്താണ്? ദക്ഷിണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോദിച്ച് മേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ 10,000 കഴിവിനനുസരിച്ച് കൊടുക്കുക. പക്ഷെ അത് അങ്ങനെയല്ല, അല്ലേ? ഇല്ല മാതാജി, ദക്ഷിണ വേറെ. നമ്മള് ദക്ഷിണ നമ്മുടെ തൃപ്തിയിൽ കൊടുക്കുന്ന, അവര് ഒരു കണക്കുണ്ട്, അവരത് ചോദിച്ചു വാങ്ങിച്ചിട്ടാ ഈ സപ്താഹത്തിന് വരുന്നത് പോലും. അതെ, അങ്ങനെയാണ്. പൈസക്ക് കമ്മിറ്റിക്കാർക്ക് നമ്മൾ കൊടുക്കുന്ന പൈസയാ കമ്മിറ്റിക്കാർ കൊടുക്കുന്നേ. ഓക്കെ, അപ്പൊ നമുക്ക് മനസ്സിലായത് ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് അതുകൊണ്ടൊരു ഗുണവും ഇല്ല, നമ്മൾ വെറുതെ അവിടെ കേട്ടിരിക്കാന്ന് മാത്രം. നമുക്ക് അതുകൊണ്ടൊന്നും കിട്ടുന്നില്ല ബേസിക്കലി. അത്ര നമ്മൾ മനസ്സിലാക്കുക. ബാക്കി നമ്മൾ അതിന്റെ തെറ്റു ശരിയിലേക്ക് നമ്മൾ കടക്കണ്ടല്ലോ. അത് ഓരോരുത്തരുടെ രീതിയിൽ, കാരണം അത് ഒരു ഉപജീവന മാർഗമായിട്ട് അവരത് ഉപയോഗിക്കുകയാണ്. അത് തെറ്റാണ്. കാരണം ഭഗവാന്റെ സാഹിത്യങ്ങൾ അതീന്ദ്രിയമായിട്ടുള്ള, അത് വിറ്റ് നമ്മൾ പൈസ ഉണ്ടാക്കാൻ പാടില്ല. നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അത് നമ്മൾ ചെയ്യാൻ പാടില്ല. അതെന്താ ചെയ്യണത്? പക്ഷെ അതൊരു ഉപജീവന മാർഗമാക്കിയിട്ട് അവരത് ചെയ്യുമ്പോ അത് നല്ല പൈസയാക്കുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസറിലേക്ക് നോക്കാം. 5ാമത്തെ അധ്യായത്തിന്റെ 6ാമത്തെ ക്വസ്റ്റ്യൻസ് 3 ആയിരിക്കും വന്നിട്ടുണ്ടാവും, അല്ലെ? ഇത് 6ാമത്തതില് 5 ഉണ്ട് മാതാജി. 6ാമത്തെ അതായത് ഈ 3 ഉണ്ടാവും ക്വസ്റ്റ്യൻ. 6ാമത്തേല് വൈഷ്ണവം പാലിക്കേണ്ട അടിസ്ഥാന തത്വങ്ങൾ ആദ്യത്തെ 10, പിന്നെ പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ 2ാമത്തെ 10, വീണ്ടും പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞിട്ടുള്ളത് ബാക്കി 44. അതാണ് 3 വന്നിട്ടുള്ളത്. പിന്നെ ആകെ നിയാമക തത്വങ്ങൾ എത്ര എണ്ണാണ്? 64. പിന്നെ 64. ആകെ നിയാമക തത്വങ്ങള് 44 10 64. ഇതിൽ ഏറ്റവും പ്രധാനം പറയുന്നത് 5.
ഏറ്റവും പ്രധാനപ്പെട്ടത് അഞ്ചെണ്ണം. ഏതൊക്കെയാണ് അഞ്ചെണ്ണം? മൂർത്തിയാരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം, മധുരാവാസം. ഈ അഞ്ചെണ്ണം. അപ്പൊ അതിലെ ക്വസ്റ്റ്യൻ ആൻസർ ക്ലിയർ ആയല്ലോ എല്ലാവരുടെയും? അഞ്ചാമത്തതിൽ നോക്കാം. ഭൗതിക പരിഗണനകൾക്കെല്ലാം അപ്പുറത്തുള്ളത് എന്താണ്? ഭക്തിയുത സേവനം. ഭക്തിയുത സേവനമാണ്. ശ്രീമദ് ഭാഗവതത്തിൽ ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? ഭക്തിസേവനം സർവാതിശയമാണ്, അഹൈതവും ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയുള്ളതല്ല അത്. അഹൈതുക്കി അപ്രതീഹത ആത്മാ സുപ്രസീതതി അല്ലെ ഭാഗവത ശ്ലോകത്തിൽ നമ്മൾ പഠിച്ചത്. എന്താ പറഞ്ഞ ഭക്തിയുത സേവനം അഹൈതുകമായിട്ടുള്ളതാണ്. എവിടെയാണ് മാതാജി അത്? അത് ഫസ്റ്റ് പാരഗ്രാഫിൽ കണ്ടു. പേജ് നമ്പർ 63. കണ്ടു മാതാജി. ആദ്യത്തെ പാരഗ്രാഫില് സേവനം എന്ന് പറയുന്നത് ഭൗതികമായ പരിഗണനകളാണ്. അത് ഏതെങ്കിലും ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നതല്ല. ഭക്തിയുത സേവനം സർവാതിശയാണ്, അഹൈതുകവും ഏതെങ്കിലും നേട്ടമോ പ്രതീക്ഷയോ ലക്ഷ്യമാക്കിയിട്ടുള്ളതല്ല. അത് യാതൊരു വിധത്തിലുള്ള ഭൗതിക പരിതസ്ഥിതിയിലും അത് നിയന്ത്രിക്കുന്നതല്ല എന്നാണ് പറയുന്നത് അല്ലെ ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയുന്നത്. അതായത് 1-ാം സ്കന്ധത്തില് 2-ാമത്തെ അധ്യായത്തിൽ 6-ാമത്തെ ശ്ലോകം. 2-ാമത്തെ അധ്യായത്തിൽ 6-ാമത്തെ ശ്ലോകം നമ്മൾ എടുത്തിട്ടുള്ളതാണ്. ആ ശ്ലോകം സവൈ പുംസ പരോധർമ്മ യഥോ ഭക്തി രഥോക്ഷ അഹേതുക്കി അപ്രതീഹത ആത്മാ സുപ്രസീതത്തി എന്ന് പറയുന്ന ശ്ലോകം. അതാണ് ഈ പറയുന്നത് ഭാഗവതത്തിൽ പറയുന്നത് കേട്ടോ. നിത്യാനന്ദ വംശം എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? പിന്മുറക്കാരെ. ആരുടെ? നിത്യാനന്ദ പ്രഭുവിന്റെ കാലശേഷം പുരോഹിത വർഗത്തിലെ ഒരു വിഭാഗം അദ്ദേഹത്തിന്റെ പിന്മുറക്കാരാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു. ഇവരെയാണ് നിത്യാനന്ദ വംശം എന്നറിയപ്പെടുന്നത്. നിത്യാനന്ദന്റെ പിന്മുറക്കാരാണ് നിത്യാനന്ദ പ്രഭുവിന്റെ പിന്മുറക്കാര്. ഭക്തിയുടെ സേവനം ഏതെങ്കിലും ഒരു വർഗത്തിന്റെ കുത്തകയല്ല എന്ന് സ്ഥാപിക്കപ്പെട്ടത് ആര് മുഖാന്തിരമാണ്? ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ. അതായത് ശ്രീലപ്രഭുപാദയുടെ ഗുരുവാണ് അദ്ദേഹം, ശ്രീലഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി. പത്മപുരാണത്തിൽ വസിഷ്ഠൻ ദിലീപനോട് പറയുന്നത് എന്താണ്? ഭക്തി സേവനം നടത്താൻ എല്ലാവർക്കും അവകാശമുണ്ട്. മാഘമാസത്തിൽ ഡിസംബർ പ്രഭാതസ്ഥാനം നടത്താനുള്ള അവകാശം പോലെ തന്നെ എല്ലാവർക്കും അതിനുള്ള അവകാശം ഉണ്ടെന്ന്. കാശിഖണ്ഡം എന്ന ഭാഗത്ത് പറയുന്നത് എന്താണ് സ്കന്ദപുരാണത്തില്? മയൂരധ്വജം എന്ന രാജ്യത്ത് അത് ആ സെന്റൻസ് മൊത്തം ഇല്ലേ മാതാജി? മയൂരധ്വജം എന്ന രാജ്യത്ത് എങ്ങനെയാണ്? ശൂദ്രരിലും താഴ്ന്നിട്ടുള്ള ഒരു അധികൃതരായിട്ടുള്ള വിഭാഗങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അവരെന്ത് ചെയ്തെന്നാ പറഞ്ഞത്? വൈഷ്ണവ രീതിയിലേക്ക് കൊണ്ടുവന്നത്. എങ്ങനെയാണ്? വസ്ത്രധാരണം, വൈഷ്ണവ രീതിയിൽ വസ്ത്രധാരണം ധരിച്ച്, കണ്ടിമാല ധരിച്ച്, ജപമാല ഇട്ട്, പിന്നെ തിലകം ധരിച്ച്. അപ്പൊ അവര് കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ തോന്നുന്നത്? വൈകുണ്ഠത്തിൽ നിന്ന് വന്നവരാണെന്നാണ് തോന്നുന്നത്. അവരുടെ സൗന്ദര്യം, ബ്രാഹ്മണരെ വെല്ലുവിളിക്കുന്ന സൗന്ദര്യമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ എന്നത് വിശദമാക്കുക. ശരിയായ അധികാരിയുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യഥാർത്ഥ ആത്മീയ ആചാര്യന് ആരെ വേണമെങ്കിലും വൈഷ്ണവ വിശ്വാസിയാക്കി മാറ്റുവാനും അങ്ങനെ ആർക്കും ഒരു ഉത്തമ ബ്രാഹ്മണനാകാനും സാധിക്കും. അതായത് ഒരു ആത്മീയ ഗുരുവിന്, ശരിയായിട്ടുള്ള ഒരു ആത്മീയ ഗുരുവിന് എന്ത് സാധിക്കും? ആരെ വേണമെങ്കിലും എങ്ങനെ ആക്കി മാറ്റാം? ഒരു വൈഷ്ണവനാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണനാക്കിയിട്ട് മാറ്റാനായിട്ട് സാധിക്കും. അതായത് ആ ഗുരു പറയുന്ന രീതിയിൽ നമ്മൾ ആ ചിട്ടകളും അനുഷ്ഠാനങ്ങളും ഒക്കെ ചെയ്തു പോകുകയാണെങ്കിൽ, ആ ഗുരു പറയുന്ന അനുസരിച്ച് നമ്മൾ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് പോകുകയാണെങ്കിൽ നമ്മൾ ആരാക്കി മാറ്റാൻ സാധിക്കും? ഒരു യഥാർത്ഥ നല്ലൊരു വൈഷ്ണവനാക്കി മാറ്റാനും അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണനാക്കി മാറ്റാനും സാധിക്കും. അതാണ് ഇവിടെ രസം ചേർന്നാൽ വെള്ളോട് സ്വർണമാകുന്നത് പോലെ എന്നത് പറയുന്നത്. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 21-ാം അധ്യായം 2-ാം ശ്ലോകത്തില് ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറയുന്ന സന്ദർഭം എന്താണ്? ഇങ്ങനെ വേർതിരിക്കാം. ഭക്തിയുത സേവനത്തിന്റെ വിധാനത്തിലെത്തിയവർ പിന്നീട് ഒരിക്കലും ഫലദായകമായ കർമ്മങ്ങളിലോ ദാർശനികമായ അഭ്യൂഹങ്ങളിലോ അഭയം തേടുകയില്ല. ഉറച്ചു ആചാര്യന്മാരും പ്രമാണങ്ങളും നിർദ്ദേശിക്കുന്ന ചിട്ടകൾ അനുസരിച്ചു ജീവിക്കുന്നെങ്കിൽ അതുതന്നെയാണ് ഏറ്റവും ഉയർന്ന യോഗ്യത. എന്താ പറയുന്നത് ഇവിടെ? അതായത് ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അതിന്റെ രുചി കിട്ടിക്കഴിഞ്ഞാൽ ഭൗതികമായിട്ടുള്ള ഒന്നിലും നമുക്ക് താല്പര്യം ഉണ്ടാവില്ല എന്നല്ല അവിടെ പറയുന്നത്. അതെ അല്ലെ? കാരണം ആ ഭക്തിയുടെ സേവനം എന്ന് വെച്ചാൽ നമുക്ക് ആ ഭഗവാനെ നമ്മൾ സേവിക്കുകയാണ്. ഭഗവാന്റെ ആ രൂപവും എല്ലാത്തും നമ്മൾ കണ്ട് നമ്മൾ ഭഗവാനെ സേവിക്കുമ്പോ പിന്നെ നമുക്ക് വേറെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോ അതിലേക്കൊന്നും നമ്മൾ പിന്നെ തിരിച്ചു പോകില്ല എന്നുള്ളതാണ് അവിടെ പറയുന്നത്.
അടുത്തത് ഏതാണ്? ഋഷഭ ദേവൻ പുത്രന്മാരോട് പറയുന്നത് എന്താണ് 5ാമത്തെ സ്കന്ധത്തില്? കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവരുടെ നേട്ടം ജനന മരണങ്ങളുടെ പുനരാവർത്തനമാണ്. എന്താ പറയുന്നത് ഇവിടെ? അതായത് കാമ്യകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ ഈ ഭൗതിക ലോകത്തിലാണ് നമ്മൾ ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോ പക്ഷെ ഭഗവാന്റെ നേരെ ആ സ്നേഹം എന്ന സരള വികാരം വളർത്തിയെടുക്കത്തോളം കാലം അവർക്ക് എന്ത് വേണ്ടി വരും? ആ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിതം കഴിച്ചു കൂട്ടേണ്ടി വരും. കാരണം ആ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പൊ എപ്പോഴാണോ ഭക്തിയുടെ സേവനം ചെയ്യുന്നത് അല്ലെങ്കിൽ ഭഗവാനോട് ആ സ്നേഹം പ്രകടിപ്പിക്കുന്നത്, കാണിക്കുന്നത്, അപ്പൊ മാത്രമേ നമുക്ക് ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷ നേടാനായിട്ട് സാധിക്കുള്ളൂ, മോചനം കിട്ടുള്ളൂ എന്നാണ് ഋഷഭദേവൻ പുത്രന്മാരോട് പറയുന്നത്. അടുത്തത് 5ാമത്തെ സ്കന്ധത്തില് 41 കരഭാജ മുനി നിമി മഹാരാജാവിനോട് പറയുന്നത് എന്താണ്? വർണ്ണാശ്രമങ്ങൾക്കനുസൃതമായി നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാതാരവിന്ദങ്ങൾ ശരണം പ്രാപിക്കാൻ വിമുക്തനായി തീരുന്നു. അതല്ലേ സെന്റൻസ്? അതെ, അത് കുറച്ചുകൂടി വായിക്കട്ടെ മാതാജി, ഇനിയുണ്ട്. വായിക്കട്ടെ. രാജൻ, വർണ്ണാശ്രമങ്ങൾക്കനുസൃതമായ നിയുക്ത ധർമ്മങ്ങൾ ഉപേക്ഷിച്ചാൽ തന്നെയും ഭഗവത് പാതാരവിന്ദങ്ങളെ ശരണം പ്രാപിക്കുന്നവൻ ഋണമുക്തനായി തീരുന്നു. മഹർഷിമാരോടോ പൂർവ്വപിതാക്കളോടോ ഇതര ജീവാത്മാക്കളോടോ കുടുംബത്തോടോ സമൂഹത്തോടോ അയാൾക്ക് യാതൊരു ബാധ്യതയും പിന്നെ അവശേഷിക്കുന്നില്ല. പാപകർമ്മങ്ങളിൽ നിന്നുള്ള മുക്തിക്ക് വേണ്ടി അയാൾ മഹായജ്ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടതുമില്ല. ഭക്തിയുത സേവനം നിഷ്ഠയോടെ നടത്തുക മാത്രമേ വേണ്ടൂ. അതായത് ഇത് പാലിക്കുകയാണെങ്കിൽ, ഭക്തിയുത സേവനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആരോടും എന്തില്ല, കടപ്പാടും ബാധ്യത ഒന്നും ഇല്ല. ചെയ്താൽ മതി, ഭഗവാനോടുള്ള സേവനം മാത്രം ചെയ്താൽ മതി. പഞ്ചമഹായജ്ഞങ്ങൾ അറിയില്ല എന്തൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? എന്താണത്? പഞ്ചമഹായജ്ഞങ്ങള് പിതൃയജ്ഞം, മനുഷ്യയജ്ഞം എന്തൊക്കെ പറഞ്ഞു. ഹരേ കൃഷ്ണ. പഞ്ചമഹായജ്ഞങ്ങള് പറഞ്ഞിട്ടുണ്ട് മാതാജി. പഞ്ചമഹായജ്ഞങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് ഭഗവത്ഗീത എടുത്തപ്പോ. മനുഷ്യയജ്ഞം, ഭൂതയജ്ഞം, പിന്നെന്താണ്? ബ്രഹ്മയജ്ഞം അല്ലെ? പിന്നെ ഏതാണ്? ഒരെണ്ണം കൂടി ഉണ്ടല്ലോ. എന്താണ്? ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം, പഞ്ചമഹായജ്ഞങ്ങള് പറഞ്ഞു തന്നിട്ടില്ലേ? അപ്പൊ ആ യജ്ഞങ്ങൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. അതാണ് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിൽ, ഭക്തിയുത സേവനം ചെയ്യുകയാണെങ്കിൽ അല്ലെ, ആരോടും നമുക്ക് കടപ്പാടോ ബാധ്യതയോ വരുന്നില്ല എന്ന്. ബ്രഹ്മയജ്ഞം, പിതൃയജ്ഞം ഇതൊന്നും അടുത്ത ചോദ്യം വന്നിരിക്കുന്നത് തന്നെയാണ്. പഞ്ചമഹായജ്ഞങ്ങൾ ഏതെല്ലാം? പഞ്ചമഹായജ്ഞങ്ങൾ നമ്മൾ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എന്റെ ഒരു ഓർമ്മ. എനിക്ക് ഒട്ടും ഓർക്കുന്നില്ല മാതാജി. ഹരേ കൃഷ്ണ. സുധാ മാതാജി നോട്ട് ചെയ്തിട്ടുണ്ടോ അത്? മാതാജി പറഞ്ഞപ്പോ എഴുതിയ ബ്രഹ്മയജ്ഞം, ഭൂതയജ്ഞം, പിതൃയജ്ഞം, മനുഷ്യയജ്ഞം. എഴുതിയതാണോ മുന്നേ എഴുതിയതാണോ? അല്ല, ഇപ്പൊ എഴുതിയത് ഭഗവത്ഗീതയില് പറഞ്ഞിട്ടുണ്ടല്ലോ. അല്ല, ഞാനത് ഇപ്പൊ എഴുതിയതല്ല, മുന്നേ പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്റെ ഒരു ഓർമ്മ. അതാണ് ചോദിക്കുന്നത്. യജ്ഞങ്ങളെ പറ്റിട്ട് പിതൃക്കന്മാരെ അവരെ കൂടെ. അതെ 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 പറഞ്ഞിട്ടുണ്ട് ഞാൻ, അത് ഉറപ്പാ. ഒന്ന് പിന്നിലേക്ക് മറിച്ചിട്ട് നമുക്ക് കിട്ടും ഇതൊക്കെ. അതായത് ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത്. പിന്നെ ഉണ്ട് എന്തെങ്കിലും ക്വസ്റ്റ്യൻ? ഭഗവത്ഗീതയിൽ ഭഗവാൻ 18:66 എന്താണ് ഉറപ്പ് നൽകുന്നത്? എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിച്ച് എന്നിൽ അഭയം തേടുക, എല്ലാ പാപങ്ങളിൽ നിന്ന് നിന്നെ ഞാൻ രക്ഷിക്കാമെന്ന് ഉറപ്പ് എന്ന് ഭഗവാൻ ഗീതയിൽ പറയുന്നു. ഭഗവാൻ സമർപ്പണം ചെയ്യുന്നതിനാൽ പിന്നീട് കടമകൾ നിറവേറ്റുവാൻ സാധിക്കുകയില്ലല്ലോ എന്ന് ചിലർ ചിന്തിച്ചേക്കാം. പക്ഷെ ഭഗവാൻ ആവർത്തിച്ചു പറയുന്നു, സംശയിക്കേണ്ട, മറ്റു പ്രവർത്തനങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നത് കൊണ്ട് നിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് കരുതണ്ട, ഞാൻ നിനക്ക് പൂർണ്ണ സംരക്ഷണം നൽകും. ഇതാണ് ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ നൽകുന്ന ഉറപ്പ്. ശരണവര, അത് 66ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് എഴുതിയാലും മതി. അത് പിന്നെ ഇനി അപ്പൊ പഞ്ചമഹായജ്ഞങ്ങളും കൂടി ഒന്നുകൂടി പറഞ്ഞുതരാം. 5 യജ്ഞങ്ങൾ പറയണത് ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം.
ഫസ്റ്റത്തെ ബ്രഹ്മയജ്ഞം. ബ്രഹ്മയജ്ഞം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേദങ്ങള് പഠിക്കുന്നതിലൂടെ അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്നതിലുള്ള അവരെയൊക്കെ ആദരിക്കുക. വേദങ്ങള് പഠിക്കുന്നതിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, അത് നമുക്ക് തന്നിരിക്കുന്ന അല്ലെങ്കിൽ ആ പഠിപ്പിക്കുന്നതിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, ആ ബ്രഹ്മാവിനെ ഒക്കെ സൃഷ്ടാവായിട്ടുള്ള ബ്രഹ്മാവിനെ അവരൊക്കെ ആദരിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ബ്രഹ്മയജ്ഞം എന്ന് പറയുന്നത്. ഇത്തിരി സ്പീഡിൽ പറഞ്ഞു പോകണ്ട് ഞാൻ, നിങ്ങൾ ഒന്നിലേ നോക്കി എഴുതിയാൽ മതി കേട്ടോ, കാരണം 27 ബ്രഹ്മയജ്ഞവും ദേവയജ്ഞവും രണ്ടാവും അന്നേരം. ദേവനല്ലേ? ബ്രഹ്മയജ്ഞം വേറെ ദേവയജ്ഞം വേറെ മാതാജി. ദേവയജ്ഞം എന്ന് പറയുന്നത് അഗ്നിയില് ഹോമത്തിലൂടെ ദേവതകൾ ആരാധിക്കുക, അതുവഴി നമുക്ക് വഴിപാടുകൾ അർപ്പിക്കുകയും ചെയ്യുക. അതായത് പ്രകൃതിയുടെ അനുഗ്രഹങ്ങൾക്ക് ലോകത്തിന്റെ സന്തുലിതാവസ്ഥയ്ക്കും വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അഗ്നിഹോമത്തിലൂടെ നമ്മൾ ദേവന്മാരെ ആരാധിക്കുന്നതാണ് ദേവയജ്ഞം എന്ന് പറയുന്നത്, ഹോമത്തിലൂടെ ഒക്കെ ആരാധിക്കുന്നത്. പിതൃയജ്ഞം എന്ന് പറയുന്നത് പൂർവികർക്ക് തർപ്പണം ചെയ്യുക, ശ്രാദ്ധം ചെയ്യുക, അങ്ങനെ കർമ്മത്തിലൂടെ ആദരിക്കുന്നതാണ് എന്ത്, പിതൃയജ്ഞം എന്ന് പറയുന്നത്. ഭൂതയജ്ഞം എന്ന് പറയുന്നത് മനുഷ്യരല്ലാത്ത പക്ഷി മൃഗാദികളൊക്കെ ഉണ്ടല്ലോ, പക്ഷികൾക്ക്, മൃഗങ്ങൾക്ക്, മറ്റുള്ള ജീവജാലങ്ങൾക്കൊക്കെ ഭക്ഷണം, അങ്ങനെ അവരെ പരിപാലിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, അതൊക്കെ എന്തിൽ വരും, ഭൂതയജ്ഞത്തിൽ വരും. മനുഷ്യയജ്ഞം എന്ന് പറഞ്ഞാല് നമ്മുടെ സമൂഹത്തിനോട്, നമ്മുടെ അതിഥികളോട്, നമ്മളെ കുടുംബങ്ങളോടൊക്കെ അവരോടൊക്കെ നമ്മൾ ആദരവ് കാട്ടുക, നമ്മള് അവരോടൊക്കെ ഉള്ള കടമകള്, സമൂഹത്തിനോടുള്ള അവരോടുള്ള കടമകളൊക്കെ നിറവേറ്റുക, അതൊക്കെയാണ് നമ്മൾ എന്ന് പറയുന്നത് മനുഷ്യയജ്ഞം എന്ന് പറയുന്നത്. 5 തരത്തിലുള്ളത് ബ്രഹ്മയജ്ഞം, ദേവയജ്ഞം, പിതൃയജ്ഞം, ഭൂതയജ്ഞം, മനുഷ്യയജ്ഞം. ഫസ്റ്റത്തെ മൊഡ്യൂളിലാണ് പഠിച്ചിട്ടുണ്ടാവുക, ആദ്യത്തെ അധ്യായങ്ങളില്. ഹരേ കൃഷ്ണ അത് പറഞ്ഞിട്ടുണ്ടാവുക ആദ്യത്തെ അധ്യായത്തിലായിരിക്കും ഭഗവത്ഗീതയില്. 1, 4, 5, 6 എന്നൊക്കെ 6-നുള്ളിലുള്ള അധ്യായത്തില്.